So no, but I have a doubt. So all of you have come with this exploratory journey with Vikalp. Vikalp Sangam Travelers University, we are collectively hosting this yatra. And I understand Malayalam most of the time, but if I am getting rowdy or anything, I might lose some bits. Yeah, so I am Shamika Mone. I am originally from Maharashtra, from Pune. And I've done my master's in biodiversity. When I was doing my master's in biodiversity, there was a subject on agricultural biodiversity. And the professor there was very interesting and got very interesting topics for us. So I went out to do my PhD, as everybody would do. I would go for a PhD. Not necessarily I wanted to do, but just because everybody was doing, I wanted to do. But there was an important topic I wanted to cover between organic farming and chemical farming and check the biodiversity between them. So there was one another professor who said that he will connect me with the university and do this comparative study. So I went there for that in Vidarbha. Vardha is a district in Eastern Maharashtra. So there I did for 2-3 years the literature review and everything, work with farmers. But then realized that it's not my cup of tea to do the PhD. It's more important to work with the farmers and be on the ground than the academic career of being getting a degree as such. So I left my PhD, but that still instinct was there that I want to continue my study, the comparative analysis. Then I got an opportunity to go to Kudu, in Karnataka, Kodagu district. So there's a couple called Sujata and Anurag Goyal who worked, who are originally from Delhi. Took a space in school, left their academic career of molecular biology and started doing organic farming. So there they had this study on comparative analysis of organic and conventional farms and biodiversity analysis. So I worked there for 3 years. So I was in Bangalore for this KVK helped him. GKVK helped us to identify the insects and everything. Then actually there I met Dr. Claude Alvarez who came as a judge for that study report thing. I don't know how many of you know Claude Alvarez, but I think he's quite known. So when I met him, he saw my presentation and just asked me 3 questions like an interview. And I was in, and he took me to Organic Farming Association of India. So I worked in Organic Farming Association of India for from 2012 to 17, 5 years I worked there as a research director. When I was there, I actually did I understood that OFI wanted to document traditional seeds across India, and I found it very interesting that nobody was able to do it. So I thought, okay, I can take it up. So basically, OFI supported me to travel across India, and he was my Kerala contact. So I went to Jaivakarshaka Samiti, one state Sangamam, when I was documenting seeds. But that's a different story, I don't think I want to go into that detail. But so then after that, my book was published in 2015 on traditional seeds. It basically talks about different seed keepers in India, why they are conserving traditional seeds, what inspired them to come to organic farming and traditional seeds, and then what are the actual seeds that they have and their contact details. It's like a directory kind of. We had this Organic World Congress of OFI in 2017. Do I continue now? OFI is a member of IFOM Organics International. IFOM is I don't know if you know IFOM, but it's International Federation of Organic Agriculture Movements. So basically it includes all stakeholders of organic value chain, including farmers, traders, businessmen, scientists, policy makers, consumers, everybody in organic, but globally. So they have their Organic World Congress after every 3 years. So we went to Istanbul in 2014 Organic World Congress, and there was a bidding.
So every if you want to bring OWC to your own country, you have to do bidding. So in that bidding, there were four competitors. There was Brazil, Russia, China, and India. And we had actually nothing. The Russians, sorry, I'm forgetting from Russia. Russians had a lot of ballet dancers. They had money, poured money. They were ballet dancers to show their culture and everything. Then the Chinese people gave soft toy pandas to mesmerize people and decide that it's like advertising why it should come to your country. And we had actually nothing of that sort of money. But then we had, we were around 8-9 Indians who were there. We had all worn some different dresses, like one was in Punjabi dress, one was in a sari and all that, dhoti. So we just did a fashion show, kind of put the Indian classical music. Then on the background, we put traditional seeds, ke photos that we had. So it worked out somehow. And we all said in different languages, we came forward and said, in, like I spoke in Marathi saying that I come from Maharashtra and you are all Organic World Congress, if it comes in India, you are all welcome. Some sentence we made and we all spoke that sentence. So it was fast. And then Claude had a half an hour presentation of why it should come, like all with logical, money wise and strategy wise, policy wise. So we won that bid somehow and it came to the Organic World Congress came to India in 2017. So in Greater Noida, it was hosted and we prepared for 3 years. We prepared presentations because it was the first time Farmers Track came into existence in OWC. In the whole Sorry, Farmers of, what? Farmers Track. So it means that farmers will present on the stage their work on the ground. So till then, that was not happening. Only academic people or scientists would come and present their papers. So people never thought that farmers can come on stage and present. So for that, whole OFI team worked for 3 years to make farmers' presentations. So when you go to farmers' place, farmers will say, no, I don't have anything to show. And they are like, they will not consider their own knowledge as knowledge, basically. We documented all that knowledge. And it takes time on documenting that. And so it was all their on-ground innovations, experiments they did. So pull out all that information from their brains and make it into a representative 20 slides of PPT. Mostly photos we put because farmers are very comfortable in their local language. We didn't want them to switch to English or Hindi and then panic on the stage. So to avoid all that, we local language they spoke and we translated the slides into one line of English and Hindi down. So that went on. And we didn't have that much money to also have that headsets globally and then which language to keep because India has so many languages. So that we did. But it became a real success. Still today people cherish the Organic World Congress and how it was and the Farmers Track. So that all happened. And it was a great success. And after that, Farmers Track is now wanted in all the congresses like Asian Organic Congress, African Organic Congress, West African Organic Congress. Everybody now wants Farmers Track. So INOFO, INOFO is the farmers platform within IFOAM umbrella. So IFOAM has all the stakeholders and the farmers thing is called INOFO, where I'm the president. And I was elected in 2017 only General Assembly when I became the president, but I was there earlier as a South Asia convener for 3 years and then the president. So since then, when this trend has come that everybody wants a farmer's track, INOFO is taking that charge in organizing these farmer's track in different continents. So we did several farmer's track in West Africa, Africa every 2 years, and Asia every year. Now also it comes. And there are also different forums where, like IFAD, there's again, I don't know if you know, IFAD, International Federation of Agricultural Development. Basically, it's a UN agency which gives money to governments, country governments. And country governments then channelize the different schemes and projects, the money comes to the different stakeholders and farmers. So they have a farmers forum that also was lobbied by IFOAM many years back. And then INOFO took it as a chance. So there are 11 people on the National Steering Committee there, of which 8 are conventional farmers. Matlab, they are using chemicals and fertilizers, and only INOFO is the organic farmers organization as a organic farmers voice.
And earlier, agroecology was not like a trendy word that it is now. But many years back, we pushed for organic, and to come towards organic, agroecology was a stepping stone. So nowadays, everybody is talking about agroecology, and it has become like a next buzzword, or I don't know. Can you also share about like agroecology, like what it means for you? So agroecology means different for different people, I must say. But when we use, as Innofo, we use agroecology, or when OFA uses agroecology, it is all the farming practices that helps to increase the biodiversity and the agricultural ecosystem. That is its real meaning. But also there are different ways people use this. Because there is, UN has its own definition, and there are 10 different principles that fall under agroecology. Mm-hmm. There are trees, how much are the trees, how much is the biodiversity. There are different 10 different elements of what can come under agroecology. But there is no clear thing on, there's a little gray areas we find there, but maybe they have a more clarity on climate resilience and other parts. But there is no clarity on if there is, if anyone uses fertilizers on the farm or pesticides on the farm, are they considered agroecology or not? So there is a little debate around that. We think that such farms, we cannot consider as agroecology farms. But there is also another set of people who say that these are the stepping stones. Agroecology is an inconvergent time towards going to organic. So if a conventional farmer wants to gradually reduce its pesticides and fertilizers and then come towards organic, then that's also called that they are going towards agroecology. So there are different, and there is also a third thing, which is greenwashing, which is everybody uses the terms like organic or agroecology or regenerative or natural, but actually there's nothing connected to that. They just use the word, and they are doing all the unsustainable things that fall under it. So that is complete greenwashing. They are using the name but not doing the thing they are saying. And that is very rampant nationally as well as internationally. We have to deal with that in a different way. There are several ways to deal with that, but not going deep into that and giving it to you. Say any question? Yeah, we'll have questions once you introduce, and we'll have your introduction. I will introduce myself and give a question. I already covered all five. Actually, my journey is traveling with Jayavakasha Sandhi long year. 10th Malayalam I have forgotten to say that my Malayalam is very bad. I understand completely, but speaking grammatically is still a problem. So you continue. 2002 ഏകദേശം 24 വർഷം മുമ്പാണ് ഞാൻ ജൈവ കർഷക സമിതിയിൽ ഒരു സംഗമത്തിൽ വന്നിട്ടുള്ളത്. അതിനെ കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. പക്ഷെ അന്ന് ഈ ഒരു ഗ്രൂപ്പ്, ഇപ്പം നിങ്ങൾ ഇതുപോലെ ഒരു ബദൽ, അന്ന് ബദലിനെ കുറിച്ചൊന്നും അറിയുന്നില്ല എങ്കിൽ പോലും ഈ വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്ന ആളുകൾ, നമ്മളൊരു മെയിൻ സ്ട്രീം അല്ലാത്ത കുറേ മനുഷ്യരെ കാണാനും അവർ പറയുന്നതിനകത്ത് എന്തൊക്കെയോ കാര്യങ്ങളുണ്ടെന്ന് ബോധ്യപ്പെടാനും അത് മൊത്തത്തിലൊരു ചേഞ്ച് ആയിരുന്നു. ഒരു പൊതുവായിട്ടുള്ള ആളുകളിൽ നിന്ന് വ്യത്യസ്തരായിട്ടുള്ള ആളുകൾ കുറേ കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പം അന്ന് കെ വി ദയാൽ, ശിവപ്രസാദ് മാസ്റ്റർ, വിശാലാക്ഷൻ മാസ്റ്റർ, ടോണി തോമസ്, അവരുടെ ക്ലാസ്സൊക്കെ കേട്ടപ്പോൾ നമ്മൾ സ്കൂൾ മുറികളിൽ നിന്ന് കേൾക്കാത്ത പലതും നമുക്ക് അവിടെ കേൾക്കാൻ പറ്റി. അപ്പോൾ അത് പ്രത്യേകിച്ച് എൻഡോസൾഫാൻ വിഷയങ്ങൾ, അതിൻ്റെ പോസ്റ്ററുകളൊക്കെ ആ സംഗമത്തിനുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും ചെയ്യണമെന്ന്, അപ്പോൾ എനിക്ക് എൻ്റെ ബാക്ക്ഗ്രൗണ്ട് കൃഷിയൊന്നുമില്ല. ഞാൻ സാധാരണ ഒരു കുടുംബത്തിൽ ജനിച്ച് ഈ പറഞ്ഞ പെയിൻറ്റിങ് ജോലിയായിരുന്നു, എനിക്ക് ബോഡി ബാങ്കൊക്കെ ഇരുന്ന് ജോലി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ പിന്നെ ജൈവ കർഷക സമിതിയുടെ ഒരു മദർ ഓർഗനൈസേഷൻ ഉണ്ട്, വൺ എർത്ത് വൺ ലൈഫ്, ഒരേ ഭൂമി ഒരേ ജീവി, ലീഗലി വനം സംരക്ഷണത്തിനൊക്കെ വേണ്ടി ഫൈറ്റ് ചെയ്യുന്ന ഒരു ഓർഗനൈസേഷൻ. അപ്പോൾ അതിൻ്റെ ഒരു യൂത്ത് വിങ് ഞങ്ങൾ അന്ന് ഫോം ചെയ്തു. അന്ന് കുറച്ച് പേര് ഇതിനകത്ത് അരീഫ് വാസ് അങ്ങനെയുള്ളവർ കുറച്ച് പേര് ആക്റ്റീവ് ആയിരുന്നു. അപ്പോൾ അന്ന് അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ക്യാമ്പുകളിൽ, കാടുകളിൽ, വാഴച്ചാൽ, അതുപോലെ അസൈലം വാലി, അങ്ങനെ പല സ്ഥലങ്ങളും, മൂന്നാർ, അങ്ങനെ പല സ്ഥലങ്ങളും വനത്തിനോട് ചേർന്ന് ക്യാമ്പുകൾ സംഘടിപ്പിക്കും. അങ്ങനെ ക്യാമ്പുകളിലൂടെയാണ് പിന്നെ കുറേയും കൂടിയും ഈ പരിസ്ഥിതിയെക്കുറിച്ചും കൃഷിയെക്കുറിച്ചും ആരോഗ്യത്തെക്കുറിച്ചൊക്കെ അറിയുന്നത്. അന്ന് പിന്നെ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ, സനൂപ്, വിജിത്ത്, വാണി, അങ്ങനെ കുറേ ഒരു നല്ലൊരു ഗ്രൂപ്പ്. ഒരു ഒരു നാലഞ്ച് വർഷം ഞാൻ ജൈവകർഷക സമിതിയിൽ വന്നതിന് ശേഷം അങ്ങനെ കുറച്ച് പേരും കൂടി അവർ വന്നു.
ഞാനിതിനുശേഷം വേറെയും ഇപ്പോൾ കേരളീയൊക്കെ ആയിട്ട് കുറേ കൂടി ബന്ധമായി റോബിൻ ചേട്ടനൊക്കെ പരിചയപ്പെട്ടു. അങ്ങനെ വേറെ ഈ പരിസ്ഥിതി മേഖലയിലുള്ള ഒരുപാട് ആളുകളെ പരിചയപ്പെടാൻ പറ്റി. അങ്ങനെയാണ് ഈ മേഖലയിൽ കൂടുതൽ സജീവമാകുന്നു. ഇപ്പോൾ ജൈവ കർഷക സമിതി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞ ഒരു ഫോർമലൊന്നായിരുന്നില്ല, ഒരു അനൗപചാരികമായിട്ടുള്ള ഒരു ഗ്രൂപ്പായിട്ടാണ് കണ്ട. അതായത് 1992 34 വർഷം മുമ്പാണ്, ഏകദേശം 32 വർഷം മുമ്പ് നമ്മുടെ 32-ാമത്തെ സംഘം ആരംഭിക്കുന്നത്. 86 തന്നെ ഒരേ ഭൂമി ഒരേ ജീവൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 86 ജോൺ സി മാഷാണ് മിക്കവാറും എല്ലാ പരിസ്ഥിതി സംഘടനയുടെയും തലതൊട്ടപ്പൻ. പ്രസാദും അതുപോലെ തന്നെ ഒരേ ഭൂമി ഒരേ ജീവൻ, സീക്കും തുടങ്ങിയത് ജോൺ സി മാഷാണ്. അപ്പോൾ ജോൺ സി മാഷ് ഒരേ ഭൂമി ഒരേ ജീവൻ തുടങ്ങി. കുറച്ച് മാഷ് തന്നെയാണ് ജൈവ കർഷക സമിതിയും കൂടി തുടങ്ങണമെന്ന് ആഗ്രഹിച്ചത്. അപ്പോൾ അതിന് കാരണം പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ പ്രായോഗിക രൂപം എന്നുള്ളത് ജൈവ കൃഷിയിലൂടെ ആണ് വേണ്ടത് എന്നുള്ളത് മാഷിന് കൃത്യമായിട്ടൊരു ധാരണയുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ഫുക്കുവോക്കയുടെ ഒറ്റ വൈക്കോൽ വിപ്ലവം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു. സി പി ഗംഗാധരൻ മാഷാണ് വിവർത്തനം ചെയ്തത്. അതായത് ഈ ആദ്യത്തെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷന് ശേഷം ആദ്യ ഒരു ലോക്കൽ ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ മലയാളത്തിലേക്കായിരുന്നു ഒറ്റ വൈക്കോൽ വിപ്ലവം വന്നത്. അപ്പോൾ അത് വായിച്ചിട്ട് ഒരുപാട് പേരും ഈ ഒരു ഇപ്പം തുടരുന്ന ഒരു കൺവെൻഷണൽ ഫാമിംഗ് അല്ല, അതിൽ നിന്ന് മാറണം എന്ന് ആഗ്രഹിച്ച് പല പരീക്ഷണങ്ങൾ നടത്തി. തൃശ്ശൂരൊക്കെ പോളാറ്റിനൊക്കെ ഈ ഒറ്റ വൈക്കോൽ വിപ്ലവം വായിച്ചിട്ട് നാച്ചുറൽ ഫാമിംഗ് അന്നേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, കുറേ പരീക്ഷണം നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബേസിൽ കുറേ ഈ കാർഷിക മേഖലയിലുള്ള കുറച്ച് പേര് ഈ ജൈവ കൃഷിയും അതുമായി ബന്ധപ്പെട്ട ഒരു കൂട്ടായ്മ വേണമെന്ന്. ഇപ്പോൾ ജോൺ സി മാഷ് തന്നെയാണ് ഇതിന് പേരൊക്കെ ഇടുന്നത്, പരിസ്ഥിതി രംഗത്തുള്ളവരും. പിന്നെ CRR വർമ്മ, ആരോഗ്യം, പ്രകൃതി ജീവനം, ആ മേഖലയിൽ വർക്ക് നാച്ചുറോപ്പതിയുടെ ഒക്കെ സ്റ്റാർട്ടിങ് ആ സമയത്താണ്. ഇപ്പോൾ നല്ല ഭക്ഷണം കിട്ടണമെങ്കിൽ ഇപ്പോൾ അന്ന് ഈ കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണമാണല്ലോ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തന്നെ രാസവളങ്ങളോ കീടനാശിനിയോ ഉപയോഗിക്കാതെ കൃഷി ചെയ്താലേ നല്ല ഭക്ഷണം കിട്ടും. അങ്ങനെ ഒരു മൂന്ന് കൺസെപ്റ്റ്, പരിസ്ഥിതി, കൃഷി, ആരോഗ്യത്തിൻ്റെ ഒരു കൺസെപ്റ്റിനകത്താണ് ജൈവ കർഷക സമിതി 92 സ്റ്റാർട്ട് ചെയ്യുന്നത്. എറണാകുളത്താണ് അതിൻ്റെ ആദ്യ സംഗമം നടക്കുന്നത്. അതിനുശേഷം എല്ലാ വർഷവും വർഷത്തിലൊരിക്കൽ 2-3 ദിവസം കർഷകർ സംഗമിക്കും. അതിനുശേഷം മാസങ്ങളിൽ പലയിടത്തും പ്രാദേശികമായിട്ട് ജില്ലാ അടിസ്ഥാനത്തിൽ സംഗമങ്ങൾ നടത്താറുണ്ട്. അപ്പോൾ ആ സംഗമത്തിനകത്ത് ഏതെങ്കിലും കൃഷിയിടങ്ങളിലായിരിക്കും. അപ്പോൾ ആ കൃഷിയിടങ്ങളിൽ കർഷകർ അവരുടെ ഫീൽഡ് കാണിച്ചു കൊടുക്കും. പ്രായോഗികമായിട്ട് അവർ ചെയ്ത് പരിചയപ്പെടുത്തുന്നതോടൊപ്പം അതിനകത്ത് നടക്കുന്ന പ്രവർത്തനങ്ങളെയും അതുപോലെ ആ വിത്തുകൾ കൈമാറാം, നാടൻ വിത്തുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാം. ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ഇതിനെക്കുറിച്ച് ക്ലാസ് എടുക്കുന്ന ആളുകളുണ്ടാവും. അങ്ങനെ ഒരു അനൗപചാരികമായിട്ട് ഒരു കൂട്ടായ്മയായിട്ടാണ് 2013 വരെ അത് തുടർന്ന് പോകുന്നത്. പിന്നീട് നമുക്ക് തോന്നി ഇത് കുറേം കൂടി ഒരു സംഘടിത സംവിധാനത്തിലേക്ക് വന്നാൽ കുറേം കൂടി ആളുകളിലേക്ക് എത്തും, അല്ലെങ്കിൽ ഇത് കുറച്ചു പേരിൽ ഒതുങ്ങി നിൽക്കുകയാണല്ലോ. അപ്പോൾ കൂടുതൽ ആളുകളിലേക്ക് എത്തേണ്ടതിൻ്റെ ആവശ്യകത നമുക്ക് ബോധ്യമാകുന്നത് കുറേ കാലം കഴിഞ്ഞിട്ടാണ്. അതുവരെ നമ്മളിങ്ങനെ ക്യാമ്പുകളുണ്ടാവും, സംഗമങ്ങളുണ്ടാവും, വരുന്നവർ തന്നെ ഒരുപാട് ആൾക്കാർ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഈ നമുക്ക് കുറച്ചും കൂടി ഒന്ന് പ്രാദേശിക തലത്തിലേക്ക് ഇറങ്ങണമെങ്കിൽ അതിനുള്ളൊരു സംവിധാനം. പക്ഷെ അന്ന് തന്നെ ഇത് ഈ ഒരു സ്ട്രക്ചറിലേക്ക് പോകുന്നതിന് പലരും എതിർത്തു. കാരണം രാഷ്ട്രീയ പാർട്ടികളെ പോലെയോ അതുപോലെയുള്ള ഒരു വ്യവസ്ഥാപിതമായിട്ടുള്ളൊരു സംഘടന ആവുന്നതിന് പഴയ ആളുകൾക്ക് വലിയ ഒന്നും താല്പര്യമൊന്നുണ്ടായില്ല. പക്ഷെ നമ്മൾ പറഞ്ഞു അതല്ലാതെ എങ്ങനെയാണ് വേറെ എന്ത് മാർഗമാണെന്ന്. അപ്പം അങ്ങനെ നമ്മൾ സംഘടന ആ രീതിയിലേക്ക് പോയാൽ അതിന് ഈ പ്രശ്നങ്ങളൊക്കെ സംഭവിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അശോക് മാഷ് പറഞ്ഞത് പറയും, നമ്മൾ ജനവാതിൽ തുറക്കുമ്പോൾ അതിനകത്ത് ചിലപ്പോൾ കൊതുകും കിടക്കും, പക്ഷെ കാറ്റും വരും, രണ്ടും നമുക്ക് ആവശ്യമാണ്. ഇപ്പോൾ കൊതുകിനെ നമ്മളെങ്ങനെ എങ്ങനെ മറി ഇതാക്കാണെന്നുള്ളത് ആ ഒരു പ്രശ്നമാണ്. നമ്മളെങ്ങനെ തടഞ്ഞു നിർത്താനുള്ള നമുക്കൊരു സംഘടനാ സംവിധാനം. അപ്പോൾ കുറേ കൂടി ഒരു ഡെമോക്രാറ്റിക് ആയിട്ടുള്ള കുറേം കൂടി എല്ലാം വളണ്ടറിയാണ്, ഈ പ്രവർത്തനങ്ങൾ മൊത്തം വളണ്ടറിയാണ്. ഇപ്പോഴും ജൈവ കർഷക സമിതിയുടെ 100% എല്ലാ പ്രവർത്തനവും, എല്ലാ ജില്ലാ കമ്മിറ്റി മുതൽ സംസ്ഥാന കമ്മിറ്റി, മാസികയുടെ പ്രവർത്തനങ്ങളോ ഇല്ല, അത് പിന്നെ വേറെ നിവർത്തിയില്ലാത്തതുകൊണ്ട് ബാക്കി എല്ലാവരും സന്നദ്ധ പ്രവർത്തകരാണ്. നമ്മൾക്ക് ഫണ്ട് എന്ന് പറയുന്നത് അതാത് പ്രവർത്തനം നടത്തുമ്പോൾ അവിടെ നിന്ന് പിരിവിട്ടെടുക്കുന്ന ഫണ്ടാണ്. സംസ്ഥാന സംഗമം നടത്തുമ്പോൾ പോലും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു സംഘടന എന്നുള്ള രീതിയിൽ അങ്ങനെ ആ രീതിയിലേക്ക് പോകുമ്പോൾ കുറേ പരിമിതികളുണ്ടായിരുന്നു. എന്നാലും 2013 ജില്ലാ അടിസ്ഥാനത്തിൽ കമ്മിറ്റികളൊക്കെ രൂപീകരിച്ചു. പിന്നീട് 2015 ആകുമ്പോൾ നമ്മൾ ജൈവ കൃഷി ജീവിത ജാഥ എന്ന് പറഞ്ഞിട്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒരു ജാഥ നടത്തി. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് താലൂക്ക് തലത്തിൽ അങ്ങനെ കമ്മിറ്റികളൊക്കെ രൂപീകരിക്കാൻ തുടങ്ങി. ഇപ്പോൾ 10 ജില്ലകൾ വളരെ സജീവമായിട്ട് ജില്ലാ കമ്മിറ്റിയും 30 താലൂക്ക് കമ്മിറ്റികളും നിലവിലുണ്ട്. ഒരു 30 യൂണിറ്റ് കമ്മിറ്റികൾ, പഞ്ചായത്ത് കമ്മിറ്റികൾ കഴിഞ്ഞ 2020 മുതൽ നമ്മൾ രൂപീകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ചെറിയ രീതിയിലാണ്, വളരെ പതുക്കാണ്. കോവിഡൊക്കെ വന്ന് കുറച്ച് താഴോട്ട് പോയി. ഇപ്പം എല്ലാ വർഷത്തിലും നമ്മൾ 3 സംഗമങ്ങൾ നടത്തുമ്പോൾ ഈ കേരളത്തിൽ നിന്ന് പുറത്തുനിന്ന് ആരെങ്കിലും, ഇപ്പോൾ ക്ലോഡ് അവാരിസ് എങ്ങനെയാണ് നമുക്ക് കണക്ഷനാണ്, ഷമ്മിക 2013 സംഗമത്തിന് അങ്ങനെയാണ് ബന്ധപ്പെട്ട്, അന്ന് ഈ കോഴിക്കോടായിരുന്നു, ഞാനായിരുന്നു അതിൻ്റെ പ്രധാന സംഘാടകൻ. അപ്പം അങ്ങനെയാണ് ഷമ്മികനെ പരിചയപ്പെടുന്നത്. വിത്തുകളുടെ ഡോക്യുമെൻറ്റേഷൻ, അങ്ങനെ ചെറുവയൽ രാമേട്ടൻ്റെ അടുത്തൊക്കെ അന്ന് ഷമ്മിക പോയിട്ടുണ്ട്, അന്ന് ഡോക്യുമെൻ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ 2013 മുതൽ 2015 വരെ ജൈവ കർഷക സമിതിയുടെ സെക്രട്ടറി ആയിട്ട് ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്.
അതിനുശേഷം എല്ലാ വർഷവും രണ്ട് വർഷം കൂടെ ഭാരവാഹികൾ മാറണം. സംസ്ഥാന പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പുതിയ പുതിയ ആളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഭരണസമിതിയാണ്. അപ്പോൾ അത് നമ്മളീ ഒരു ഈ ഈ ജനാധിപത്യ സംവിധാനത്തിലേക്ക് പോകുമ്പോൾ അതിൻ്റെ പരിമിതികൾ മറികടക്കാൻ വേണ്ടിയിട്ട് പുതിയ ആളുകൾ എപ്പോഴും പലപ്പോഴും പുതിയ ആളുകൾ തയ്യാറാവില്ല, ഞങ്ങൾക്ക് എക്സ്പീരിയൻസ് ഇല്ല, ഞാൻ അങ്ങനെയില്ല എന്ന് പറയുമ്പോൾ നമ്മൾ നിർബന്ധിച്ച് അവരെ അങ്ങനെയുള്ള അതൊരു ഉത്തരവാദിത്വമായിട്ടാണ് നമ്മൾ ഈ ചുമതലകളായിട്ടാണ് അതിനൊക്കെ കാണുന്നത്, അല്ലാതെ ഒരു പദവി എന്നുള്ള രീതിയിലല്ല. അപ്പോൾ പക്ഷേ അത് കുറേയും കൂടി ആളുകൾക്ക് ഒരു റെസ്പോൺസിബിലിറ്റി കൊടുക്കും. ഇപ്പോൾ ജില്ലാ ആളുകൾ പറയും ജില്ലാ സെക്രട്ടറി പ്രസിഡന്റ് ഇങ്ങനെ ഇതൊക്കെ വരുമ്പോൾ അതൊക്കെ ഒരു പലപ്പോഴും നാഷണലി ഞാൻ ഓർഗാനിക് ഫാമിംഗ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയിൽ പ്രസിഡന്റ് ആയപ്പോഴാണ് നോർത്ത് ഇന്ത്യയിലേക്ക് ഞാൻ പോകുമ്പോൾ ഇതിൻ്റെ വലിയ ഇത് കടവട്ടം കൂടി ഇരുന്നിട്ടുള്ളൊരു നമ്മളെപ്പോഴും അങ്ങനെയുള്ളൊരു രീതിയാണല്ലോ. പക്ഷെ അതിനകത്ത് സംഭവിക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നിയത് ഡെമോക്രസി ഒട്ടും ഇല്ല എന്നുള്ളത്. പറഞ്ഞവരെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും, സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ പറയാത്ത ഒരുപാട് ഉള്ളിൽ പറയാനുള്ള ആളുകൾ അവിടെ മിണ്ടാതെയായിരിക്കും. അപ്പോൾ അതിനെ മറികടക്കണമെങ്കിൽ ചിലപ്പം ചില ടെക്നിക്കുകൾ നമ്മൾ ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ ജൈവ കർഷക സമിതിയിൽ വളരെ പ്രായമുള്ളവരും വളരെ കാലങ്ങളായിട്ട് എക്സ്പീരിയൻസ് ഉള്ളവരും നോളജ് ഉള്ളവരൊക്കെ ഉണ്ട്. അവരൊക്കെ കൈകാര്യം ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസിനകത്ത് ഞങ്ങൾ ഒഫായിക്കകത്തും ജൈവ കർഷക സമിതിയിൽ ചില മോഡലുകൾ പരീക്ഷിച്ചു, കുറേ വിജയിച്ചു, കുറേ കാരണം ഫണ്ട് ഒരു വലിയ പ്രശ്നമാണ്. കാരണം അവിടെ ലോജിസ്റ്റിക് യാത്ര ചെയ്യണമെങ്കിൽ ആളുകൾക്ക് അങ്ങനെ കൊണ്ടുവരാൻ പറ്റില്ല. 2017 ശേഷം വേൾഡ് കോൺഗ്രസിന് ശേഷമാണ് ക്ഷമികയായിട്ട് കൂടുതൽ ബന്ധം വന്നപ്പോഴാണ് ഈ ഓർഗാനിക് ഫാമിംഗ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ, അന്ന് ഗോവയിലായിരുന്നു ഓഫീസ്, ഗോവയിലായിരുന്നു ഓഫീസ്. അതിനുശേഷം ഞങ്ങൾ രാജസ്ഥാനിലേക്ക്. അപ്പം ക്ലോഡ് പറഞ്ഞു, ക്ലോഡിന് എന്തായാലും വേറെ ഒരുപാട് മൈനിങ്ങിന്റെ ഇഷ്യൂ ഉണ്ട്, പിന്നെ അതിർഇന്ത്യ പ്ലസ് നടത്തുന്നുണ്ട്, പിന്നെ ക്ലോഡിനൊന്ന് പരിചയപ്പെടുത്തുന്നതായിരിക്കും ഗ്രൂപ്പ്. Okay, I will tell from my perspective, but that is not enough for his whatever work he has done, and I'm not prepared for on camera, but I know Claude from my perspective, I'll tell you. So he basically was a journalist and worked in several as a journalist for many years, and then he decided to start doing farming. So he started farming also, but then they realized that when they were farming, there are many people who approached them saying ki there is some illegal environmental damages or some illegal constructions, so like that request started coming to them, so they got involved into it. His wife Norma Alvarez became a lawyer. Claude is not a lawyer by education, but they are a team. So she is the lawyer. Later she also got Padma Shri at very early age, and so gradually they left their farm and they realized that this fighting these cases against those who are doing illegally constructions or illegally whatever, and then damaging the environments, these are the cases that they should highlight and focus. So they started focusing on that through Goa Foundation. So that is their first baby, I call it the first baby organization. And gradually they did a lot of cases regarding that, but the one which was against the illegal mining that happened in Goa, and they brought all the illegalities out. So they were always under the radar of they were always in the news and all that that you can imagine. Was it 12 years case, right? Yes. 12 years it went on, and they won, like, no. And Claude has his own unique ways of doing that. Also then, you have to hear those stories from him only. I don't know how to explain them. And did they file the work? First of course, organic farmers. So first is Goa Foundation, and that's his first baby. And then, so mining, illegal mining ke khilaf, they have done a lot of work and fought cases. Then there is a second organization is Green Goa Works. So it is about all the alternatives that are available with products. So it's a shop. Then third was OFAI. So Organic Farming Association was the third baby of organization. And during that time, he wrote a lot of books regarding agriculture related. So White Revolution is regarding the milk and milk development. And all the things around that. Then rice and fish curry is specific to Goa. This thing. Then very important, the great robbery, the green robbery. That was that was a very
പാർലമെന്റ് ഓൾസോ വാസ് ഡിസ്കസ്ഡ് ദ സ്വാമിനാഥൻ ഇവിടുന്ന് നമ്മുടെ നാലത്തുകൾ ഫിലിപ്പീൻസിൽ കടത്തിക്കൊണ്ട് പോയതിനെ പറ്റിയുള്ള ലേഖനം അത് ഇല്ലസ്ട്രേറ്റഡ് വീക്കിലി ഭയങ്കര ദെൻ ഗോ ഒഫായി 2002 അതും അന്ന് വന്ദനാക്ഷിപൊക്കെ ഉണ്ടായിരുന്നു കൂടെ പിന്നീട് വന്ദനാക്ഷിപ് വേറെ ഓർഗനൈസേഷൻ സ്റ്റാർട്ട് ചെയ്തു So basically that time lot of people were there all around India. So Nammalwarji from Tamil Nadu, then Brahma Gowdra from Karnataka, Bhaskar Sale from Gujarat, Kapil Shah. Lot of Bernard and Deepika from Auroville. So many others. I am Vandana Shiva. They were all there. But then Vandana Shiva started Navadhanya. There were ideological differences straight. And then OFI was a very democratic organization. But earlier, so we used to, so what OFI used to do in the past, since these generation was there as the leaders, one was to lobby with the government for them to understand what is organic farming and make policy level changes. So then organic farming policies came in different states with the groundwork as well as nationally. And there was also, this is not alone by OFI, it is all obviously with all the other organizations in different parts of India. Then one other was the participatory guarantee system. So that is a certification system, but in a peer-to-peer exchange and very cost-effective for small-scale farmers. So with that, they OFI found along with others like Timbuktu, Keystone Foundation, many others, they found the PGS Organic Council. So that is all the civil society groups coming together and formed PGS Organic Council. And later on that was introduced in the government as PGS India. It's not going very exactly as it should. It's with its implementation with the government. What is the process like of participating? So but PGS basically what it is like it should have minimum 5 farmers. It could be more but minimum 5 and you certify each other. So it's a group certification. So let's say we all 5 are doing on one land farming or different farm farming organic farming, and then let's say tomorrow he thinks that no, there is a pest problem and I need to put some pesticide in it. So then we all have to convince him that please don't do that, because if you do that all our certification will also go. So we have to if we know the organic alternatives to that pest problem, then we have to convince him. And then it's like a peer to peer exchange still. So it's not an external inspector coming and telling you that don't use this and that, but it is within, it's a group peer to peer pressure. So that is the participatory guarantee system, and it is not only in India, it is all over the globe. It started with Brazil, in Africa also many countries, in India we have, Sri Lanka has. So this was introduced in the government, and now government has PGS India, and so there are two labels there, but they are also certifying individual farmers. So it is in a little different context, but it is working. So they are government believes more on numbers, so they want the scale, but PGS Organic Council more focuses on the quality, so the numbers are less. Yeah. But that's the only big difference that I can tell you. Can we go a little more fundamental, like what is the importance of organic, like if we set that first for the like ee movement ee movementil thodangaande saajyaram endaanu like environmental concern anya adinu or agro biodiversity ennallathu nammal paristhithi ennu parayumbodum palappoyum paristhithi kaanna vanam adu pole thana pudagal jalaashayangal angane ulla or ecosystem aanu kaanu ഒരു മനുഷ്യൻ്റെ കൃഷി എന്നുള്ള മനുഷ്യൻ്റെ വളരെ കാലങ്ങളോടും 10,000 വർഷങ്ങളോടും ഉള്ള ഒരു സംഭവമാണ്. അപ്പോൾ അതിനകത്ത് മനുഷ്യൻ്റെ ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാക്കിയെടുത്തൊരു അഗ്രോ ബയോഡൈവേഴ്സിറ്റി ഉണ്ട്. ആ അഗ്രോ ബയോഡൈവേഴ്സിറ്റി ഇപ്പോൾ ഇതിൻ്റെ ഇൻഡസ്ട്രിയൽ റവല്യൂഷന് ശേഷം തന്നെ വ്യവസായ കൃഷിയിലേക്ക് വരുമ്പോൾ അത് തകിടം പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഗ്രീൻ റവല്യൂഷനും കൂടി വന്നപ്പോൾ അത് കൂടുതൽ ഏകവിള ആനുവൽ ക്രോപ്പിനകത്തേക്ക് മാറുകയാണ്. അതാണ് ഇപ്പോൾ അഗ്രോ ഇക്കോളജി എന്നൊക്കെ ഇവർ പറയുന്നത് പെരിനിയൽ ക്രോപ്പിനെ കൊണ്ടുവരാനുള്ള ഒരു ശ്രമം. ഇപ്പോൾ ജൈവകൃഷി എന്ന് പറയുന്നത് ഓരോ പ്രദേശത്തെ കാലാവസ്ഥയ്ക്കും അവിടുത്തെ മണ്ണിനും അവിടുത്തെ ഉള്ള വിഭവങ്ങളും ഉപയോഗിച്ച് ചെയ്യുന്ന പരമാവധി എക്സ്റ്റേണൽ ഇൻപുട്ടുകൾ നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് പ്രാദേശികമായിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഭക്ഷ്യകൃഷിയിൽ ഊന്നിയിട്ടുള്ളൊരു കാർഷിക രീതി, അത് മണ്ണിനും പരിസ്ഥിതിക്കും കോട്ടം തട്ടാത്ത, ജലാശയങ്ങളെ മലിനമാക്കാത്ത, ഭക്ഷണത്തെ മലിനമാകാത്ത ഒരു രീതിയാണ്.
ഇത് പല പേരുകളുണ്ട്. അതിനകത്ത് ബിൽ മോളിസിൻ്റെ പെർമാ കൾച്ചർ എന്നൊരു ടെക്നോളജി ഉണ്ട്, ബയോഡൈനാമിക് ഫാമിംഗ് ഉണ്ട്, ഫുക്കോക്കയുടെ നാച്ചുറൽ ഫാമിംഗ്, നാച്ചു എക്കോ ഫാമിംഗ്, നമ്മുടെ ദബോൾപൂറും അങ്ങനെയുള്ള. ഇതിൻ്റെയൊക്കെ മൊത്തം കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ മണ്ണിനെയും പരിസ്ഥിതിയെയും മലിനീകരിക്കാതിരിക്കുക എന്നുള്ള, ഭക്ഷണത്തെയും മലിനീകരിക്കാതിരിക്കുക എന്ന കൺസെപ്റ്റ്. അതിൽ രാസവളങ്ങളും കീടനാശിനികളും ജനിതക മാറ്റം വരുത്തി വിത്തുകളും നിർബന്ധമായിട്ടും ഒഴിവാക്കാനുള്ള, അതാണ് ഓർഗാനിക് ഫാമിംഗ് എന്ന് പറയുമ്പോൾ അതിനകത്തൊരു സ്റ്റാൻഡേർഡ് വരുന്നത്. നമ്മൾ വേറെ എന്ത് പറഞ്ഞാലും അതൊരു ടെക്നിക്കൽ, ഇപ്പോൾ ടെക്നോളജി ഉപയോഗിക്കുന്ന നമുക്ക് അഗ്രോ ഇക്കോളജി, അഗ്രോ ഫോറസ്ട്രി, അല്ലെങ്കിൽ നാച്ചുറൽ ഫാമിംഗ് എന്ന് പറയുക, ഫൈനൽ പ്രൊഡക്ട്സ് അതിൻ്റെ ഇത് ഹാർവസ്റ്റിംഗ് വരെയുള്ള ടെക്നിക്ക് മാത്രമല്ല, ഹാർവസ്റ്റിംഗ് ശേഷം പോസ്റ്റ് ഹാർവസ്റ്റിംഗ് പ്രോസസ്സിംഗ്, ബ്രാൻഡിങ്, പാക്കേജിങ്, അതൊരു ഫുഡ് ഐറ്റം ആയിരുന്നു. നമ്മൾ കൊത്തുന്ന മില്ലിനകത്ത് വേറെ ആരെങ്കിലും, ഇപ്പോൾ മുളക് പൊടിയൊക്കെ നിങ്ങൾ സാധാരണ കൺവെൻഷണൽ ഫാമിനകത്ത് പൊടിക്കുന്ന മില്ലിൽ കൊണ്ടി പൊടിച്ചാൽ തീർച്ചയായിട്ടും അതിനകത്ത് പെസ്റ്റിസൈഡ് വരും. അപ്പോൾ അതിൻ്റെ പരിപൂർണമായിട്ടുള്ള ഒരു പ്രൊഡക്ഷൻ സിസ്റ്റമാണ് ഓർഗാനിക് എന്ന് പറയുന്നത്. ടോട്ടൽ പ്രൊഡക്ഷൻ സിസ്റ്റത്തെയാണ് നമ്മൾ ഓർഗാനിക് ഫാമിംഗ് എന്ന് പറയുന്നത്. അതിന് ഡിഫറെൻ്റ് സ്റ്റാൻഡേർഡ്സ് ഓൾറെഡി ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ആളുകൾ ഓർഗാനിക് എന്നുള്ള വേർഡ് ഉപയോഗിക്കാൻ പേടിയാണ്. കാരണം അതിനകത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളതൊന്നും പറ്റില്ല. അതുകൊണ്ട് പക്ഷെ നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നുള്ളു. എങ്ങനെയെങ്കിലും ഇപ്പം വേറെ പേരുകൾ വന്നാലും അതിലേക്ക് എത്തണം എന്നാണ് നമ്മുടെ ആഗ്രഹം. പക്ഷെ അതൊരു ഓർഗാനിക് മോശമാണ്, ഇതാണ് നല്ലതെന്നുള്ള രീതിയിലേക്ക് ഇപ്പോൾ നാച്ചുറൽ ഫാമിംഗ് ആണ് ബെറ്റർ, അല്ലെങ്കിൽ ഇതാണ് ബെറ്റർ എന്നൊക്കെ പറയുമ്പോഴും നമ്മളതിനെ കാണുന്നത് അതിൻ്റെ മൊത്തം പ്രൊഡക്ഷൻ സിസ്റ്റത്തെയാണ് നമ്മളതിനെ അത് കാണുന്നത്. അല്ലാതെ അതിനകത്ത് ഇപ്പോൾ കുറേ ഇപ്പോൾ ഇമ്പോർട്ട് ഓർഗാനിക് വളങ്ങളോ അതുപോലെയുള്ള പല സാധനങ്ങളും കടന്നു വന്നിട്ടുണ്ട്. അതെല്ലാം നേരത്തെ ഷമി പറഞ്ഞ പോലെ ഗ്രീൻ വാഷിംഗിൻ്റെ ഭാഗമായിട്ട് എല്ലാം നമ്മൾ എന്ത് ടൈം ഉപയോഗിച്ചാലും എന്തെല്ലാം ഉപയോഗിച്ചാലും അത് വരും. ഐ തിങ്ക് ദാറ്റ് ഓൾസോ ഇറ്റ് സ്റ്റാർട്ടഡ് ബിക്കോസ് ലോട്ട് ഓഫ് ഏർലിയർ ദേർ വർ ഓൺലി എ ഫ്യൂ ഹാൻഡ്ഫുൾ ഓഫ് ഓർഗാനിക് ഫാമേഴ്സ് ലൈക്ക് ടു സ്റ്റാർട്ട് വിത്ത്. ഇഫ് വൺ സ്റ്റാർട്ടഡ് ഓൾസോ ദേ വർ റെഡിക്യൂൾഡ് ബൈ ദേർ സൊസൈറ്റി. Now also this post green revolution, yes, right? Yeah. Like green revolution set that thing for one or two generations to change. Earlier it was traditional farming, yeah, before the chemicals came into play. Yeah. But traditional and organic thoda difference yeah. So if you also can elaborate on that history of, you know, farming in India, like, you go with the traditional history then I will tell you. But I just wanted to make a point. You can tell the traditional and how, yeah, it happened. I just wanted to say that when organic farming was not like a brand organic as such, that time OFI first made this book and started documenting people, those who are doing organic farming. So there were only handful of them. There wasn't any network. This is the zamana that we had no WhatsApp and emails and all this. So that book was like a big this thing. So those who wanted to eat healthy food or not without chemicals and without all this pesticides and GM was not there that time. So then it was like a big source of information that, okay, these are the people where we want to go. But now over the years it has increased so much now that you now we have to check if they are real organic or not organic and all that has happened later. But I think that decade was where we wanted to convince people that organic is not, I mean, chemical farming is harmful to your health. So that was the main agenda, to tell people it is affecting your health and how, and then these are the alternatives with organic farming, you can have this healthy food. So that was the first kind of last two or one decade. But now I think it is more of people are aware that conventional farming is harmful, they all know that. But they want, now the farmers want, if organic farming is financially viable, that is, if we can prove it as a model that organic is financially viable, only then the younger generation will come into it. So that's the only main difference I can highlight. But you can tell from the traditional. Traditional എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ നമ്മളിപ്പം നമുക്കൊരു പുരയുടെ കൃഷി എന്ന് പറഞ്ഞുള്ള ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. കാരണം നമ്മളിങ്ങനെ തെങ്ങ് കൃഷി ചെയ്യുന്നത് തെങ്ങ് മാത്രം ചെയ്യുക, റബ്ബർ കൃഷി ചെയ്യുന്നത് റബ്ബർ മാത്രം ചെയ്യുക, ക്ഷീര കർഷകം എന്ന് പറയാൻ പശു മാത്രം വളർത്തുക, അല്ലെങ്കിൽ ആടിനെ വളർത്തുന്നവർ, അങ്ങനെയുള്ളൊരു സെറ്റപ്പ് ആയിരുന്നില്ല. അതിനകത്ത് ഇപ്പോൾ ഞങ്ങളുടെ ഞങ്ങൾക്ക് പശുണ്ട്, ഞങ്ങൾക്ക് മിക്കവാറും എനിക്ക് തോന്നുന്ന ഒരു പുരയുടെ കൃഷിയുടെ ചെറിയ മോഡൽ ഉണ്ട്, മുരിങ്ങയുണ്ട്, അതിനകത്ത് ചേമ്പുണ്ട്, ചേനയുണ്ട്, കാച്ചിലുണ്ട്, ഇഞ്ചിയുണ്ട്, മഞ്ഞളുണ്ട്, അപ്പോൾ മുളകുണ്ട്, മിക്കവാറും എല്ലാ സാധനങ്ങളും നമുക്ക് തന്നെ നമ്മുടെ കാലാവസ്ഥയിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. ഞങ്ങൾക്ക് പശുണ്ട്, നാടൻ പശുണ്ട് കാസർഗോഡ്, അതിന് ചാണകവും മൂത്രവും ഉപയോഗിച്ചിരുന്ന ചെയ്ത് പുറത്തുനിന്ന് വളമൊന്നും വാങ്ങുന്നില്ല. പശുവിന് കൊടുക്കാനുള്ള വൈക്കോലുണ്ട്, നെല്ലുണ്ട് ഒരേ ഏക്കർ, ആ നെല്ലിനകത്ത് 76 വെറൈറ്റി ഇപ്പം ചെയ്തിട്ടുണ്ട്. സമയം ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ പാടത്ത് പോയാൽ കടത്തോട്ട് താഴെ 76, അതിൽ ഡബിൾ തേവിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് വെറൈറ്റിയും, പിന്നെ കേരളത്തിൻ്റെയും പിന്നെ പല ഒഡീഷ അങ്ങനെ പല വെറൈറ്റിയും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് തോന്നുന്ന ഒരു കേരളത്തിൽ മിക്കവാറും സമ്മിശ്ര കൃഷി സമ്പ്രദായം തന്നെയാണ് ഉണ്ടായിരുന്നത്. ബ്രിട്ടീഷുകാർ വരുന്നതിന് മുമ്പ് വളരെ ഇതായിരുന്നു,
കാരണം അതുകൊണ്ടാണല്ലോ അവർ പറഞ്ഞത് ഈ ഏകവിളകളൊക്കെ നടപ്പിലാക്കാൻ വേണ്ടി വരുന്നത്. ഏകവിള കൃഷി തിരുവിതാംകൂറിലെ പണ്ട് ബ്രിട്ടീഷുകാർ അതിന്റെ ഒരാളെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഓർക്കുന്നില്ല. പക്ഷെ അവര് വന്ന് കണ്ടിട്ട് കേരളത്തിന്റെ ഇത് കണ്ടിട്ട് പറഞ്ഞു മലയാളികൾ ഭയങ്കര മടിയന്മാരാണ്. കാരണം ഒന്നുമല്ല, വെറുതെ മണ്ണൊന്നും തോണ്ടി വിത്തിട്ടാൽ. പിന്നെ പ്രത്യേകിച്ച് ഞങ്ങൾക്കത് വളരെ ബോധ്യമാണ്. ഞങ്ങൾ ഈ പ്രവർത്തനങ്ങളൊക്കെ നടത്തുമ്പോഴും ആളുകൾക്ക് അത്ഭുതമുണ്ട്, നമ്മൾ പശുവിനെ വളർത്തുന്നുണ്ട് ഇങ്ങനെ. കാരണം ഈ നാടൻ പശുവിനെ വളർത്താൻ അത്ര വലിയ പാടൊന്നുമില്ല, നമുക്ക് വളരെ കഴിയാനില്ല. പക്ഷേ 1964 ലൈഫ് സ്റ്റോക്ക് ഇംപ്രൂവ്മെന്റ് ആക്ട് വന്നു. ലൈഫ് സ്റ്റോക്ക് ഇംപ്രൂവ്മെന്റ് ആക്ട് പ്രകാരം നിങ്ങൾ നാടൻ പുള്ളിനെ വളർത്തുന്നത് നിയമപരമായിട്ട് തെറ്റാണ്, വളർത്താൻ പാടില്ല. ആ അതുകൊണ്ട് നാടൻ പശുവിനെ പോലെ ആർട്ടിഫിഷ്യൽ ഇൻസിമിനേഷൻ ചെയ്യണം. അത് ജേഴ്സിയോ ഹോൾസ്റ്റൈൻ ഫ്രീഷനൊക്കെ ആയിട്ട് അതിന്റെ ജീൻ മാത്രം കുത്തി വെച്ചിട്ടാണ് പിന്നെയുള്ള ഇത്ര വലിയ പശുക്കൾ. അത് പാല് ഡെവലപ്പും വൈറ്റ് റെവല്യൂഷൻ അങ്ങനെ ഉണ്ടാകുന്നത്. പക്ഷെ ഞങ്ങളെപ്പോലുള്ള ഒരാൾക്ക്, ചെറിയ ഒരു ഫാമിലിക്ക് ആ പശുവിന്റെ ആവശ്യമില്ല. ഞങ്ങൾക്ക് പാലല്ല, ഞങ്ങൾക്ക് വേണ്ട ചാണകം മാത്രമാണ്. പക്ഷെ ആ പശുവിനെ കിട്ടാനില്ല. ഇപ്പൊ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന കാസർഗോഡ് കുള്ളൻ, വടകര പശു, വെച്ചൂരി പശു, മലനാട് ഇട, അങ്ങനെയുള്ള പല പശുക്കളും ഇല്ലാതായി. ഇപ്പൊ 2013 ശേഷം സീറോ ബഡ്ജറ്റ് നാച്ചുറൽ ഫാമിംഗ് വന്നതിന് ശേഷം ഞങ്ങൾ കാസർഗോഡ് നിന്നും പലയിടത്തേക്കും പശുക്കളെ കൊണ്ടുപോയി. ഇപ്പൊ എല്ലായിടത്തും കാസർഗോഡ് ഉണ്ട്, പിന്നെ വെച്ചൂര് കുറെയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അനങ്ങമ്പല പശു, ഈ ചേച്ചിന്റെ അടുത്തൊക്കെ അനങ്ങമ്പല പശുവിനെ നമുക്ക് കാണാം. അപ്പൊ അതൊക്കെ ഒരു ഈ അടുത്ത കാലത്ത് ഉണ്ടായതാണ്. പുറത്തുനിന്ന് ഗീറിനവരെ കൊണ്ടുവന്നിട്ടുണ്ട് ഈ പാല് വേണ്ടവർക്ക് ചേർക്കാൻ. പക്ഷെ ഗീർ ഇവിടെ പ്രസവിക്കാനൊന്നും പറ്റിയില്ല, ഗീർ ഇവിടെ ഇവിടുത്തെ കാലാവസ്ഥയിൽ അങ്ങനെ പറ്റില്ല. അപ്പൊ നമ്മളുടെ കാലാവസ്ഥയിൽ ഉണ്ടാവുന്ന ആട്, പശു, കോഴി, താറാവ്, അതുപോലെ തന്നെ ഒരു സമ്മിശ്ര കൃഷി, അതും നമ്മുടെ കാലാവസ്ഥയുടെ ഓരോ കാലത്തിന്റെ, ഇപ്പോൾ ഞാറ്റുവേല കൃഷി, അതിൻ്റെ അകത്ത് ഞാറ്റുവേല കാലത്തുണ്ട്, മലയാളത്തിന്റെ അക്ഷരങ്ങളാണ്, മലയാള അക്കങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇപ്പൊ മഹാരാഷ്ട്രക്കാരൊക്കെ മഹാരാഷ്ട്ര അക്കങ്ങൾ ഉപയോഗിക്കും. അതിനകത്തും അതിനകത്ത് മേടം മടവം ഇതിന് അങ്ങനെ 12 മാസത്തുള്ള 27 ഞാറ്റുവേലകളുണ്ട്. 27 ഞാറ്റുവേലകൾ അനുസരിച്ച് ഓരോ വിളയും, ഈ 27 ഞാറ്റുവേലകൾക്ക് വളരെ രസകരമായിട്ടുള്ള മിത്താണ്. അതായത് ഈ 27 നക്ഷത്രങ്ങൾ ഏതെങ്കിലും സൂര്യൻ്റെ അടുത്ത് 13 ദിവസമാണ് ഓരോ ഞാറ്റുവേലയും. ആ ഞാറ്റുവേലയ്ക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഏത് വിത്ത് വിളക്കണം, ഏത് വളം കൊടുക്കണം, കൃത്യമായിട്ട് പഴയൊരു കാർഷിക കലണ്ടറാണ്. അതൊക്കെ അനുസരിച്ച് നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ കാര്യമായിട്ടുള്ള കീടനാശിനിയോ വളങ്ങളോ ഒന്നും നമുക്ക് സാധിക്കില്ല. അപ്പം അങ്ങനെയുള്ള പല കാര്യങ്ങളും, അപ്പം അങ്ങനത്തെ ഒരു രീതിയാണ് നമുക്ക് പരമ്പരാഗതമായിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഗ്രീൻ റവല്യൂഷൻ വന്നു, സങ്കരയിന വിത്തുകൾ വന്നു. അതിനു മുമ്പ് രാസവളങ്ങൾ ആദ്യം കൊണ്ടുപോയി നാടൻ വിത്തിന് പ്രയോഗിച്ചു. നാടൻ വിത്ത് രാസവളം ഇട്ട് കഴിഞ്ഞാൽ അത് ഈ വിളത് മറിഞ്ഞു വീഴാൻ തുടങ്ങി. അപ്പോൾ അവരെന്ത് ചെയ്തു, കൂടുതൽ ഞങ്ങൾ ഡോഫ് വെറൈറ്റിയും ഇത് രണ്ടും കൂടി ജപ്പോണിക്ക ഇന്ത്യക്ക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വെറൈറ്റി ഒക്കെ കൊണ്ടുവന്നു. സങ്കരമാക്കി എന്നിട്ട് 5-8 കൊണ്ടുവന്നു. 5-8 പിന്നെ ഇപ്പം 5-8 നിങ്ങൾക്ക് എവിടെയും കാണാനില്ലല്ലോ. 5-8 ഇപ്പോൾ എവിടെയും കൃഷി ചെയ്യുന്നില്ല. പണ്ട് കാലത്ത് 5-8 തൈനാനൊക്കെ ഒരുപാട്. അപ്പോൾ മനസ്സിലായി പുറത്തുനിന്നുള്ള വിത്തുകൾക്ക് അധികകാലം ബ്ലാസ്റ്റ് വന്നിട്ട് പോവാ ചെയ്തു. അപ്പൊ കേരളത്തിലുള്ള എന്ത് വന്നിട്ട് ബ്ലാസ്റ്റ് വന്നു, ബാക്ടീരിയൽ ബ്ലൈറ്റ് ബ്ലാസ്റ്റ് ഒക്കെ വന്നു. 5-8 ഇവിടെ പിടിച്ച് കളിക്കും, മാത്രമല്ല അരി ടേസ്റ്റും ഉണ്ടാക്കില്ല. ഇത് പുറത്തേക്ക് കൊടുക്കാനുള്ള ആളുകളും കഴിക്കാൻ ഇതായി. പിന്നെ എന്താ ചെയ്യുന്നത്, കേരളത്തിലുള്ള പൊക്കാളി വിത്തുകളൊക്കെ ആയിട്ട് യോജിപ്പിച്ചിട്ടാണ് നമ്മളുടെ നോമയും ജ്യോതിയും അന്നപൂർണയും ഐശ്വര്യയും അങ്ങനെയുള്ള വിത്തുകളൊക്കെ വികസിപ്പിച്ചത്. ഉമ്മയാണ് ജ്യോതി, ഇപ്പം കുറച്ച് പോയി, അന്നപൂർണ ഒക്കെ പോയി, അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. വിത്തുകൾ അവര് തരല്ലേ ചെയ്യുന്നത്, അതാക്കി എടുക്കാം. 5-8 അങ്ങനെ വയനാട്ടിലൊക്കെ ചെയ്യുന്നവരുണ്ട്, അതിനിപ്പോ വേറെ പേരൊക്കെ ഇട്ടിട്ടുണ്ട്. അത് മ്യൂട്ടേഷൻ കുറച്ചു കാരണം, അത് ഹൈബ്രിഡ് ഡെറിവേറ്റീവ്സ് എന്നാണ് പറയുന്നത്. ഫസ്റ്റ് ജനറേഷൻ ആയിട്ടില്ല, പിന്നെ തേർഡ് ഫോർത്ത് ജനറേഷൻ. അപ്പൊ അങ്ങനെ നമ്മളുടെ ഒരു ജൈവ വൈവിധ്യം അതിന് തോന്നിയുള്ള ഒരു പുരയിട കൃഷി സമ്പ്രദായം പിന്നെ ഇല്ലാതായി. പിന്നെ കേരളത്തിലാണ് 64% നാണ്യവിളകളാണ്, റബ്ബർ, തേയില, കാപ്പി, അങ്ങനെയുള്ള കാഷ് ക്രോപ്സ് ആണ്. നമുക്ക് 15-20% നമ്മൾ ഭക്ഷ്യകൃഷി ചെയ്യുന്നത്. പിന്നെ നെൽകൃഷിയാണെങ്കിൽ 70s ഒരു 900,000 ഹെക്ടർ നെൽകൃഷി ഉണ്ടായിരുന്നപ്പം തണ്ണീർത്തട നെൽകൃഷിയുമായി ബന്ധപ്പെട്ട ആവാസ വ്യവസ്ഥ മുഴുവൻ തകർന്നു. 70% നെൽകൃഷി കുറഞ്ഞു, ഇപ്പോൾ 2 ലക്ഷം ഹെക്ടർ ഒക്കെ ഉള്ളു. അപ്പൊ അതിന്റെ, അപ്പൊ എന്താ വെച്ചാൽ നെൽകൃഷി ചെയ്യാൻ പറ്റില്ല, കാരണം നെൽകൃഷി ലാഭകരമല്ലാതാക്കി. അപ്പൊ അതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഓരോ എക്കോസിസ്റ്റത്തിനനുസരിച്ച് അവിടെ എന്താണോ വിളയുന്നത്, അപ്പൊ ഒരു കോമ്പറ്റീഷൻ നടക്കും. പഞ്ചാബിലും ഹരിയാനയിലും അവർ ചെയ്തത് എന്താണ്, അപ്പൊ അവിടുത്തെ ഇത് വെച്ചാൽ അവിടെ കൂടുതൽ വിളവും കിട്ടും, ലാഭം കിട്ടും. അപ്പൊ എന്ത് ചെയ്യും, അവിടുത്തെ ചീപ്പായിട്ട് സാധനം ഇവിടെ വരാൻ തുടങ്ങും. അപ്പൊ നമ്മൾ നെല്ല് ചെയ്യേണ്ട കാര്യമില്ല.
തമിഴ്നാട് ഇത് തന്നെ ഇപ്പം പ്രശ്നം. കേരളത്തിൽ ഒരു എനിക്ക് തോന്നുന്ന ഒരു 10 വർഷം കൊണ്ട് പൂർണ്ണമായിട്ടും നെൽകൃഷിയും ഭക്ഷ്യകൃഷിയൊക്കെ, കാരണം നമുക്ക് ചെലവ് വളരെ കൂടുതലാണ്, തൊഴിലാളികളുടെ കൂലി കൂടുതലാണ്. കേരളത്തിൽ കാർഷിക മേഖല മൊത്തം താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളൊരു പ്രശ്നം കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഞാൻ പറയാം, നമ്മുടെ ഒരു പരമ്പരാഗതമായിട്ട് ആ പ്രദേശത്തുള്ള ഒരു കാർഷിക സമ്പ്രദായം അത് തകർന്നതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. അങ്ങനെ നമ്മൾ ആ അതിൻ്റെ ഒരു നമ്മൾ ഇതിൻ്റെ എപ്പോഴും പറയാം ജൈവ കൃഷി എന്നൊക്കെ പറയുമ്പോഴേ ഈൽഡ് ഉണ്ടാവില്ല, ഈൽഡ് ഉണ്ടാവില്ല, വിളവ് കുറയുമെന്നാണ്. വിളവ് ഉണ്ടാക്കി ഞാൻ എത്ര വേണമെങ്കിൽ മുളക് ഉണ്ടാക്കിത്തരാം, ഇവർ ആരെയും ഒന്ന് വാങ്ങും, ജൈവത്തിൽ ഉണ്ടാക്കി തരാം, മാർക്കറ്റ് റേറ്റ് തന്നാൽ മതി, ഇവിടെ വന്ന് കളക്ട് ചെയ്യാൻ ആരെങ്കിലും തയ്യാറാവും. ഇപ്പം ഞാൻ കൊടുക്കുന്ന പച്ചമുളക് നമ്മൾ ചങ്കു കുഴപ്പമെന്ന് പറഞ്ഞാൽ 300 രൂപയ്ക്ക് ഇവിടെ കൊണ്ടുപോയി കൊടുക്കുന്നു തൃശ്ശൂർ മാർക്കറ്റില്ല, കൺവെൻഷൻ മാർക്കറ്റില്ല, ഓർഗാനിക്, കാരണം ഓർഗാനിക് മാർക്കറ്റിന് എത്ര എടുക്കാൻ പറ്റില്ല, അവർക്ക് 10 കിലോ കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം അവർക്ക് 1 കിലോ 2 കിലോ ഒക്കെ ആൾട്ടർമേറ്റിക്ക് എടുക്കും, മുഴുവൻ എടുക്കില്ല. പക്ഷെ ഇത് ഞാൻ എത്ര വേണം പ്രൊഡക്ഷൻ ഉണ്ടാക്കാൻ തയ്യാറാണ്, പക്ഷെ നമുക്കൊരു മാർക്കറ്റിംഗ് സംവിധാനം ഒന്നുമില്ല. അപ്പം ഈൽഡ് ഉണ്ടാക്കണം എന്ന് പറയുന്നത് കർഷകരുടെ വരുമാനം ഈൽഡ് കൊണ്ട് കൂടുന്നില്ല. പ്രധാനമായിട്ട് കെമിക്കൽ ഫാമിംഗിന് പറയുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഗ്രീൻ ജനസംഖ്യയുള്ള ഭക്ഷണം ജൈവ കൃഷിയിലൂടെ ഉണ്ടാക്കാൻ പറ്റില്ല, അതൊന്ന്. പിന്നെ നമ്മുടെ ഭക്ഷണക്രമങ്ങൾ മാറിയിട്ടുണ്ട്, നമ്മളിപ്പോ ഇവിടെ ഓറഞ്ച് ചെയ്യുന്നുണ്ട്, ഓറഞ്ച് ഇവിടെ ഇല്ലാത്ത സമയമാണ്, അങ്ങനെ പല സാധനങ്ങൾ. പിന്നെ ഒരുപാട് കൃഷിയിടം നാണ്യവിളകൾക്ക് പോയിട്ടുണ്ട്, റബ്ബർ അങ്ങനെയുള്ള സാധനം. അപ്പോൾ ഇന്നുള്ള ഭക്ഷണ രീതിയും അനാറുമാണ് ഇവിടെ, ഇന്നുള്ള ഭക്ഷണ രീതിയും ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള കൃഷിയിടവും വെച്ചിട്ട് ജൈവ കൃഷിയിലൂടെ ഇതിൻ്റെ നീഡ് മീറ്റ് ചെയ്യൽ സാധ്യമാണോ, അതിൻ്റെ യഥാർത്ഥത്തിൽ പഠനം ഉണ്ടോ? പഠനങ്ങൾ ഒരുപാട് ഇപ്പം ഭാഷ ഇവരുണ്ട് വെച്ചാൽ, ഈ കാതറിൻ ബാഡ്ലി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഭാഷയുടെ യൂണിവേഴ്സിറ്റിയാണ്, അവരുടെ ഒരു കേംബ്രിഡ്ജ്, അവരുടെ ഒരു പഠനമുണ്ട്. അതെന്ന് വെച്ചാൽ ഓർഗാനിക് ഫാമിംഗ് ക്യാൻ ഫീഡ് ദ വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള അതിൻ്റെ സ്റ്റഡിയുണ്ട്. അതിനകത്ത് 7, കാരണം ഈ ലോകത്ത്, ഞാൻ ലോകത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, ഇപ്പോൾ പറഞ്ഞത് 1000 കോടി ജനങ്ങൾക്കുള്ള ഭക്ഷണം ഓൾറെഡി ഉണ്ടാക്കുന്നുണ്ട്. എന്നാലും ഏകദേശം ഈ 200 മില്യൺ ആളുകൾ പട്ടിണിയിലാണ്, കോവിഡിനേഷൻ പട്ടിണി കൂടാൻ ചെയ്യും, പക്ഷെ ഭക്ഷണത്തിൻ്റെ അളവ് കൂടിയിരുന്നു, പക്ഷെ 3/1 വേസ്റ്റ് ആയി പോകാൻ. അപ്പൊ ഭക്ഷണത്തിൽ അപ്പൊ ഭക്ഷണം ഇല്ലാത്തതിൻ്റെ പ്രശ്നം. പിന്നെ ഇന്ത്യയിൽ 300 മില്യൺ ഭക്ഷ്യധാന്യങ്ങൾ, 300 മില്യൺ ടൺ ഭക്ഷ്യധാന്യങ്ങൾ, നമ്മളെ നെല്ല്, ഗോതമ്പ്, ചെറുധാന്യങ്ങളെല്ലാം നമുക്ക് 200 മില്യൺ ടൺ മതി. ഇനി 10-20 മില്യൺ ടൺ നമ്മൾ പശു ആട് ഇതൊക്കെ കൂട്ടിയാലും കൂടുതലാണ്, FCI കോടകൾ കൊണ്ടുപോയി നമ്മൾ വയ്ക്കും. കാരണം ഇത്രയും ഉണ്ടായിട്ട് 22% ആളുകൾ പോഷകാഹാരക്കുറവ് അനുഭവിക്കുന്ന രാജ്യമാണ്. ലോക പട്ടിണി സൂചികയിൽ 102-ാം സ്ഥാനം, 106-ാം സ്ഥാനത്തേക്ക് ഇപ്പോൾ കയറിയിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യം വേൾഡ് ഹങ്കർ ഹിസ്റ്ററിയിൽ. അപ്പോൾ ഭക്ഷണം ഇല്ലാത്തതിൻ്റെ പ്രശ്നമല്ല അത്. ഇനി ഓർഗാനിക് ഫാമിങ്ങിന് നടത്താൻ പറ്റുമെന്ന് ചോദിച്ചാൽ അത് പോളിസിയാണ്, നയമാണ്. അപ്പോൾ 1950കളിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഗ്രീൻ റവല്യൂഷൻ വരുന്ന വരെയുള്ള കാലഘട്ടം എടുക്കുകയാണെങ്കിൽ ഭക്ഷ്യധാന്യങ്ങളുടെ ആദ്യത്തെ പഞ്ചവത്സരയും രണ്ടാമത്തെ പഞ്ചവത്സരയും കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള പഞ്ചവത്സര പദ്ധതികളാണുള്ളത്. ആ കാലഘട്ടത്തിൽ തന്നെ 50 മില്യൺ ടൺ ഭക്ഷ്യധാന്യങ്ങളിൽ നിന്ന് 70 മില്യൺ ടൺ ഭക്ഷ്യധാന്യങ്ങളായിട്ട് ഉയർന്നു പോകുന്നു. ഈ 1960കളിൽ ഉണ്ടായിരുന്ന കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് 1964-1965 കാലത്ത് വെള്ളപ്പൊക്കം, 1962 ഇന്ത്യ ചൈന യുദ്ധം, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം, ഇതൊക്കെയാണ് ഭയങ്കരമായിട്ടുള്ള ക്ഷാമം ഉണ്ടാകുന്നത്. ഓരോ നാട്ടിലെയും ക്ഷാമങ്ങൾ, ഇപ്പം പറയുന്നത് ജൈവകൃഷിയിലേക്ക് വന്ന ക്ഷാമം ഉണ്ടാകുന്നത്, ഇപ്പോൾ ശ്രീലങ്കയുടെ കേസ്, ശ്രീലങ്കനെ കുറിച്ച് ഞാൻ കൃത്യമായിട്ട് ലേഖനം ചെയ്തിട്ടുണ്ട് എന്താണ് അവിടെ സംഭവിച്ചത്. അതായത് ശ്രീലങ്കയിൽ സംഭവിച്ചത് ഫൈനാൻഷ്യലി അവരുടെ കയ്യിൽ കാശില്ലാത്തതുകൊണ്ട് രാസവളം വാങ്ങാൻ പൈസ ഇല്ല, മുഴുവൻ രാസവളങ്ങൾ ഇറക്കുമതി ചെയ്തുകൊണ്ടിരുന്നതാണ്. അവർ ചൈനയിൽ നിന്നും കടമെടുത്തു, അങ്ങനെ മൊത്തം. മാത്രമല്ല അവിടെ ഈസ്റ്റർ ടെറർ അറ്റാക്ക് വന്നു 2018, അവർ ടൂറിസം മേഖല മൊത്തം തകർന്നു, രൂപയുടെ മൂല്യം ഇടിഞ്ഞു, പൈസ ഇല്ലാത്തതുകൊണ്ട് രാസവളം ഇറക്കാൻ മതി ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു, അവർ ജൈവ കൃഷിയിലേക്ക് മാറി, രാസവളം വാങ്ങാം. അതുപോലെയാണ് ഓരോ രാജ്യത്തിൻ്റെയും രാഷ്ട്രീയ, സാമൂഹിക, പാരിസ്ഥിതിക പ്രശ്നങ്ങളാണ് ക്ഷാമങ്ങൾക്കും കാരണം. അതല്ലാതെ ഈ ജൈവ കൃഷിയോ പരമ്പരാഗത കൃഷിയോ ഒന്നല്ല. ഇപ്പം ഇതിനകത്ത് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ 70കളിൽ തന്നെ 60കളിൽ തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നപ്പോഴാണ് ഇതിന് പ്രഷർ കൂടിയത്. അങ്ങനെയാണ് രാസ അതിന് ആ കാലഘട്ടത്തിൽ 50കളിലൊക്കെ 40 മില്യൺ ടൺ ആൾ 40 ലക്ഷം ആളുകൾ ഉണ്ടായ സമയത്ത് സോറി 400 മില്യൺ ആളുകൾ ഉണ്ടായിരുന്ന സമയത്തൊക്കെ അത്രയും പേർക്കുള്ള ഭക്ഷണം ഉണ്ടായിരുന്നു. എൻ്റെ ഡാറ്റ എൻ്റെ അടുത്തുണ്ട്, കൃത്യമായിട്ട് ഡാറ്റ.
ഇനി നമുക്ക് ഇപ്പോഴത്തെ ചോദിച്ചു കഴിഞ്ഞാൽ ലോകത്തിന്റെ 70% ചെറുകിട കർഷകരാണ്. ഏഷ്യൻ രാജ്യങ്ങൾ എടുക്കുക, ആഫ്രിക്കൻ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളൊക്കെ എടുക്കുക, ചെറുകിട കർഷകരാണ്. 30% മാത്രമാണ് വ്യവസായിക കൃഷി. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ചെറുകിട കർഷകരുടെ നമുക്ക് വ്യവസായിക കൃഷിയിലേക്ക് മാറിക്കഴിഞ്ഞാൽ ഒരു 20% ഓർഗാനിക്കിലേക്ക് മാറുമ്പോൾ ഒരു 3-4 വർഷം 20% റെഡ്യൂസ് ചെയ്യും. അത് ഒരു റിയലാണ്. പക്ഷെ ചെറുകിട കൃഷിയെ നമുക്ക് ആക്കി മാറ്റാം. പിന്നെ നമ്മൾ അരി മാത്രമേ കഴിക്കൂ എന്ന് വാശി പിടിക്കുകയാണെങ്കിൽ അവിടെയാണ് എന്താണ് നമ്മുടെ ഭക്ഷണം എന്നുള്ളതാണ്. ഇപ്പം നമ്മളിപ്പോൾ കേരളത്തിൽ ഗോതമ്പ് കഴിക്കാൻ തുടങ്ങിയത്, കേരളത്തിന് ആവശ്യമുള്ള ഭക്ഷണം കേരളത്തിൽ 11% കാർഷിക ഭൂമിയുടെ 56% കാർഷിക യോഗ്യമായിട്ടു. 23% കാട്, 22-23, പിന്നെ പ്ലാന്റേഷനൊക്കെ അടക്കം 27% കൂട്ടാം. അത് കഴിഞ്ഞാലും ഈ 56%, പിന്നെ 11% മാത്രമുള്ള കെട്ടിടങ്ങളും ബിൽഡിംഗും ഒക്കെ, 44% മുതൽ 46% കാർഷിക യോഗ്യമായിട്ടുള്ള ഭൂമി, അതിൻ്റെ 64% കാർഷിക യോഗ്യമായിട്ടുള്ള 64% ക്യാഷ് ക്രോപ്പ്. അപ്പം ഈ ക്യാഷ് ക്രോപ്പ് ചെയ്യുന്നപ്പോൾ റബ്ബറൊക്കെ വിലയിടിഞ്ഞു, പലതിനും വിലയിടിഞ്ഞു. നമ്മൾ പലതരം ചേന, ചേമ്പ്, കാച്ചില് ഇങ്ങനെയുള്ള നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള കാച്ചിലൊക്കെ നമ്മൾ ഒരെണ്ണം പറിച്ചു കഴിഞ്ഞാൽ നമുക്ക് 2 ആഴ്ച കഴിക്കാനുണ്ടാവും. ഞങ്ങളിപ്പോൾ ഒരു ചേന പറിച്ചിട്ട് 5 കിലോ ആയിട്ട് 7 ദിവസമായിട്ട് ഇപ്പോഴും തീർന്നിട്ടില്ല. നല്ല ഫുഡാണ്. അപ്പം ഇതിൻ്റെ ഭക്ഷണത്തിൻ്റെ അരിയും ഗോതമ്പും നമ്മൾ അരി കഴിക്കാൻ തുടങ്ങിയിട്ട് അധികാരം ആയിട്ടില്ല. വെളുപ്പിച്ചേരി റേഷൻ കടകളിലൂടെ കിട്ടാൻ തുടങ്ങിയപ്പോൾ പിന്നെ അരിക്ക് ഈ പറഞ്ഞ പോലെ വലിയൊരു പ്രാധാന്യം വന്നു. അരി കഴിക്കുന്നതാണ് പട്ടിണിയില്ല, അത് ചെറുധാന്യങ്ങൾ, റാഗി, തേന, ചാമ, കമ്പ്, വരക് ഇങ്ങനെയുള്ള ചെറുധാന്യങ്ങൾ, മില്ലറ്റ്സുകൾ പണ്ട് മലയാളികൾ നന്നായിട്ട് കഴിച്ചിരുന്നു. ഇപ്പൊ പുല്ല് എന്നാണ് പറയുക, റാഗി കഴിക്കുന്ന ഒരു പാവപ്പെട്ടവരുടെ ഭക്ഷണമാണ്. അത് അരിയും ഗോതമ്പും ഉണ്ടായിരുന്നു, പട്ടിണി ഉണ്ടായിരുന്നു. അത് രാഷ്ട്രീയ സാമൂഹിക യുദ്ധങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ഇറക്കുമതി ചെയ്യാൻ പറ്റില്ല, കാരണം അങ്ങനെ ശീലിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ട്രാൻസ്പോർട്ടേഷൻ മാറും. പക്ഷെ ഒരു കാലത്തും അങ്ങനെ നമുക്ക് ഒരിക്കലും ഒരു ഏതൊരു ഇതാണ് ഇപ്പൊ ഉണ്ടായി കഴിഞ്ഞാലും ആ ഒരു ജനസമൂഹം മനുഷ്യര് അതിനെ മറികടക്കാൻ പറ്റും. ഭക്ഷണം കോവിഡിന്റെ സമയത്ത് ചക്കി വാങ്ങി കഴിക്കാൻ തുടങ്ങി നമ്മള്. പട്ടിണി കിടക്കില്ല, ആളുകൾക്ക് അറിയാം 2 മാസം കൊണ്ടുണ്ടാകുന്ന വരകുണ്ട് മുതുവാൻ കമ്മ്യൂണിറ്റി ചിന്നാറിൽ. രണ്ടു മാസം കൊണ്ടുണ്ടാകുന്ന വരക്. അപ്പൊ ആ വിത്ത് ഇപ്പൊ നമുക്ക് നഷ്ടപ്പെട്ടു പോയാൽ ജി എം ഒക്കെ വരുമ്പോൾ നമ്മുടെ പേടിയതാ. ഇത് ഇല്ലാതായി കഴിഞ്ഞാൽ അങ്ങനെ ഒരു ക്രൈസിസ് വന്നു കഴിഞ്ഞാൽ, ഇടമലക്കുടിയിൽ അവര് കോവിഡ് വന്നപ്പോൾ ക്രൈസിസ് വന്നില്ല അങ്ങോട്ട് പോകാൻ. ഇടമലക്കുടിയിൽ അവിടെ റാഗിയും മറ്റുള്ളതുകൊണ്ടാണ് അവർ പിന്നെ പിടിച്ചു നിന്നത്. അപ്പൊ അങ്ങനെ നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ഒരു സ്ഥലങ്ങളിലേ ഇത്തരം അവിടെ മുഴുവൻ ഇപ്പൊ ഏലവും കുരുമുളകുമാണ്. ഇടമലക്കുടി ഞാൻ പോയിട്ടില്ല, നമ്മുടെ ഒരു പ്രൊജക്ട് ഭാഗമായിട്ട്. അപ്പൊ ഭക്ഷ്യകൃഷി അറിയാം, ഇടമലക്കുടി, രാജക്കാട്. ഇടമലക്കുടി മോഡലിനെ പറ്റിട്ട് ഞാൻ ചോദിക്കണം. നമ്മള് അൽബുസറിനോട് സംസാരിച്ചപ്പോ ഇങ്ങനെ കോവിഡ് സമയത്ത് വന്ന മാറ്റങ്ങളെ പറ്റിയിട്ടും അതിന് ശേഷം ഉണ്ടാകുന്ന സ്വാശ്രയത്വം എന്നുള്ള ആശയത്തെ പറ്റിയിട്ട് ജനറലി സംസാരിച്ചിരുന്നു. അപ്പൊ എനിക്ക് ഓർമ്മയുണ്ട് അന്നൊരു വീഡിയോ കോൺഫറൻസിൽ ഈ ഒരു കാര്യം ഇടമലക്കുടി മോഡലിനെ പറ്റി പറഞ്ഞത്, അതിനെ പറ്റിയിട്ട് കുറച്ചുകൂടി ഒന്ന് ഡീറ്റെയിൽ. സ്ഥലം അറിയാമായിരിക്കും, പക്ഷെ ആ ഒരു മോഡലിനെ പറ്റി. ഇടമലക്കുടി മാത്രമല്ല, നമ്മുടെ അവിടെ മറയൂർ ഭാഗത്ത് ഈ മുതുവാൻ, ഇപ്പോഴും മുതുവാൻ കമ്മ്യൂണിറ്റി കൂടുതൽ താമസിക്കുന്ന മറയൂർ, കാന്തല്ലൂർ, വട്ടവട, അമാങ്കുളം, അതുപോലെ ഇടമലക്കുടി. ഇടമലക്കുടി പഞ്ചായത്തായിട്ട് കേരളത്തിലെ ആദ്യത്തെ ട്രൈബൽ പഞ്ചായത്തായിട്ട് പ്രഖ്യാപിച്ചു, 92-ലങ്ങാണ്ടാവുന്നു. പക്ഷെ അത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര അടിയാണ് അവർക്കുണ്ടായത്. കാരണം അവർക്കിപ്പോൾ പഞ്ചായത്തിൻ്റെ ഓഫീസിരിക്കുന്ന ദേവികുളത്തും 3 കിലോമീറ്റർ ഓഫ് റോഡിന് കടന്നിട്ട് വേണം അങ്ങോട്ടേക്ക് ചെല്ലാൻ. അതുകൊണ്ട് പഞ്ചായത്തിൻ്റെ സംവിധാനങ്ങൾ ഇതാണ്. പക്ഷെ നമ്മളവിടെ ചെയ്യാൻ ഉദ്ദേശിച്ചെന്ന് പറഞ്ഞാൽ ഈ അതിൽ തുടങ്ങിയ ചിന്നാറിലാണ്. 2016 അവിടുത്തെ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിൽ ഒരു ക്ലാസ് എടുക്കാൻ വേണ്ടി വിളിച്ചതാണ്. അപ്പോൾ അവിടെ ചെന്നപ്പം അവിടുത്തെ പ്രധാന പ്രശ്നം ഈ കാന്തല്ലൂർ, മറയൂർ, വട്ടവടക്ക് പോയവർക്കറിയാം. ഒന്ന്, മറ്റേ ഇത് ഈ യുക്കാലി മൊത്തം യുക്കാലിയാണ്. അവിടുത്തെ കാടുകൾ നോക്കി ചോലക്കാടുകൾ മൊത്തം യുക്കാലി കയറി, യുക്കാലിയാണ്. ആ മല മുഴുവൻ യുക്കാലിയാണ്. തേയില കഴിഞ്ഞാൽ പിന്നെ യുക്കാലിയാണ്. മറ്റൊന്ന് ഇഞ്ചപ്പുൽ കൃഷിയായിരുന്നു. അതെല്ലാണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇൻക്രീസ് ചെയ്താൽ ഇഞ്ചപ്പുൾ കൃഷിയും അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചു, കാരണം വേറെ ആനയൊന്നും വന്ന് വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇത് പിന്നെ ഇഞ്ചപ്പുൽ കൃഷി ലാഭകരമല്ല, അത് ഭയങ്കര ചിലവാണ്. അപ്പം അവർ പണ്ട് കൃഷി റാഗി, തേന, ചാമ അങ്ങനെയുള്ള 32 തരം റാഗി ഞങ്ങൾ അവിടെ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. പലതരത്തിലുള്ള പല പേരുകളൊക്കെ ഭയങ്കര രസമാണ്. പൊങ്കൽ റാഗി, ചിരുകോറ, അങ്ങനെ പല പേരുകൾ, വളരെ രസകരമായിട്ടുള്ള റാഗികൾ. അങ്ങനെ അതും അവരുടെ പ്രധാന ഭക്ഷണമായിരുന്നു. പക്ഷേ ഈ ഫോറസ്റ്റ് അവർ പുനംകൃഷി രീതിയിലായിരുന്നു ചെയ്തിരുന്നത്. പുനംകൃഷി അറിയാലോ, ഇപ്പോൾ കാട് വെട്ടിട്ട് അങ്ങനെ സ്ട്രബുകൾ വെട്ടുള്ളൂ, വലിയ കാട് വെട്ടില്ല. ഇപ്പോഴും നോർത്ത് ഈസ്റ്റിലൊക്കെ പുനംകൃഷി സക്സസ് ആയിട്ട് ചെയ്യുന്നു.
അപ്പോൾ പിന്നെ ഫോറസ്റ്റ് ഷിഫ്റ്റിംഗ് കൾട്ടിവേഷൻ, ഷിഫ്റ്റിംഗ് കൾട്ടിവേഷൻ അതെ. അപ്പം അത് അട്ടപ്പാടിയിലുണ്ടായിരുന്നു ഇതുപോലെ പഞ്ച കൃഷി എന്ന് പറഞ്ഞിട്ട്. പക്ഷെ കാട് വെട്ടിയാൽ അതൊരിക്കലും കാടിന് കാട് പറ്റി തീയിട്ട് കൃഷി ചെയ്താൽ കാടിന് ഒരിക്കലും ബാധിക്കില്ല. മാത്രമല്ല അത്ര ഷ്രബുകൾ മാത്രമേ വെട്ടുള്ളൂ. അതിലൊക്കെ വളരെ കൃത്യമായിട്ടുള്ള ശാസ്ത്രീയ രീതിയിലുണ്ട്. ആ ഫോറസ്റ്റ് ആക്ട് ഒക്കെ വന്നപ്പം അത് നിർത്തിവെച്ചു. അപ്പോൾ അവരുടെ ഭക്ഷ്യ കൃഷി ഇല്ലാതായി. പിന്നെന്താ ചെയ്തു, ഫ്രീ ആയിട്ട് 30 കിലോ അരിയും 15 കിലോ ഗോതമ്പും കൊടുത്തു. ആ അതാണ് അവർ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻ്റ് കോട്ടയം മെഡിക്കൽ കോളേജുമായിട്ട് നടത്തുന്ന പഠനത്തിൽ അവരെന്ത് പ്രമേഹം എല്ലാ ലൈഫ് സ്റ്റൈൽ ഡിസീസും ആദിവാസികൾക്ക്. ഇത്രയും കാട്ടിനകത്ത് ഈ തായണാംകുടി എന്ന് പറയുന്ന ചിന്നാറിനകത്തുള്ള മറയൂർ പഞ്ചായത്തിലെ വളരെ ശുദ്ധമായിട്ടുള്ള വെള്ളമൊക്കെ കിട്ടുന്ന നല്ല സ്ഥലമാണ്. അവിടെ പോലും ലൈഫ് ആളുകൾ മരിക്കുക, കുട്ടികൾ പോഷകാഹാരക്കുറവ്. അപ്പോൾ അവർ ഈ അരി കഴിക്കാൻ തുടങ്ങിയിട്ട് വളരെ അട്ടപ്പാടിയിലെ പ്രശ്നം അത് തന്നെയാണ്. അരി എന്നുള്ളത് അവരുടെ പ്രധാന ഭക്ഷണം തന്നെയല്ല. എന്തായിരുന്നു നാടൻ അരി ഉണ്ടായിരുന്നു, അതും വളരെ കുറച്ച് കഴിക്കുന്നത്, അത് തവടോടുകൂടി കഴിച്ചിരുന്നു. പിന്നെ വെളുപ്പിച്ച അരി കൂടാതെ അവരുടെ പ്രധാന ബിസ്ക്കറ്റും ചായയാണ്. നിങ്ങൾ ഏത് ചായ, തണുത്ത ചായ വരെ നമ്മൾ കരിങ്ങാരി വെള്ളം കുടിക്കുന്ന മാതിരിയാണ് ചായ കുടിക്കുന്നത്. അവരങ്ങനെ പണിക്കൊക്കെ പോകുമ്പോൾ കുടിക്കും. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ള ഒരു സമയത്താണ് അവർക്ക് ജൈവകൃഷി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തായണംകുടിയിലാണ് നമ്മൾ ആദ്യം പോയത്. തായണംകുടി പോയപ്പോഴാണ് മനസ്സിലായത് അവർക്ക് അറിയാത്തതൊന്നുമില്ല. അവിടെ ബട്ടർ ബീൻസ് കൃഷിയുണ്ട്, കൊടി ബട്ടർ എന്ന് പറയും, കുറ്റി ബട്ടർ. നിങ്ങൾ വട്ടവടക്കെ പോയവർക്ക് കാണാം, ചെറിയായിട്ട് കുറ്റിൻ്റെ കൂടെ വരണം. അതിൽ 10-40 തരം കുറ്റി ബട്ടർ ഉണ്ട്. അതുപോലെ കടുക് കൃഷി, അങ്ങനെയുള്ള പലതും വീട്ടിലാവശ്യത്തിൽ കുറച്ച് ചെയ്യുന്നുണ്ട്. ഇലക്കറി, ആ പിന്നെ ചീര, അട്ടപ്പാടി ചീര എന്ന് പറഞ്ഞിട്ട് വലിയ ചീര ഉണ്ടാവും. അതൊന്നും അവർ 3 രീതിയിലും അത് ഉപയോഗിക്കാറുണ്ട്. ഒന്ന് അത് ഒന്നിച്ച് പറിക്കും, പിന്നെ അത് കട്ട് ചെയ്യും, പിന്നെ അതിൻ്റെ മണി, ഒരുപാട് മണി കിട്ടും വിത്ത് അരി, അത് വറുത്ത് തേനും കൂട്ടി ഓ കഴിക്കും. ബെസ്റ്റ് സാധനമാണ്. മഹാരാഷ്ട്രയിലെ കിട്ടുന്ന രാജഗിര ചീരയുടെ സ്പിനച്ചിന്റെ ലീഫി വെജിറ്റബിൾ. അതെ, അവരത് കഴിക്കും. അപ്പൊ ഇലക്കറികള്, കാച്ചില്, ചേന, ചേമ്പ്, പിന്നെ മത്സ്യം, പിന്നെ പന്നി, ഇതൊക്കെ ഇടയ്ക്ക് പോയി പിടിക്കും, അതും പിടിക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ള ആളുകള് അരിയും ബിസ്ക്കറ്റും മൈദയും വീട്ടിൽ മാത്രമായപ്പോഴാണ് ഈ പ്രശ്നങ്ങളുള്ളത്. അപ്പം നമ്മൾ അവരോട് ഇത്രേ പറഞ്ഞിട്ടുള്ളൂ, ഇത് നിങ്ങൾ നമ്മളെ അവരെ പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. അവർക്കുള്ള അറിവുകൾ അവർക്ക് അതിനുള്ളൊരു അവസ്ഥ ഉണ്ടാക്കി കൊടുക്കാന്നുള്ളതാണ്. അപ്പം വനംവകുപ്പ് അത് ഒരു പ്രൊജക്റ്റ് എഴുതി കൊടുക്കാൻ പറഞ്ഞു. നമ്മൾ അങ്ങനെ പഠിച്ചു പുനർജീവനം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു പദ്ധതി സ്റ്റാർട്ട് ചെയ്തു. പുനർജീവനം ഉണ്ടാക്കി ഫണ്ട് നിന്നു ഡി എഫ് നമ്മൾ കൺവിൻസ് ചെയ്യിപ്പിച്ചു. അവിടെ ജമീയും ഞാനും ഞങ്ങൾ രണ്ടുപേരും പോയി. അന്ന് റേഞ്ച് ഓഫീസർ പ്രഭു ആയിരുന്നു അവിടെ, പ്രഭു മനസന. അദ്ദേഹം ഡോക്യുമെന്ററി ഒക്കെ സംവിധാനമൊക്കെ വെച്ച് അദ്ദേഹത്തെ ഇത്തിരി പരിസ്ഥിതി ബോധമൊക്കെ ഉള്ള ഒരു റേഞ്ച് ഓഫീസറായി. അതുകൊണ്ടെങ്കിലും നമ്മളൊക്കെ വിളിച്ചു. പക്ഷെ പുള്ളി ഈ ഷിഫ്റ്റ് ഇപ്പോൾ കൺസർവേറ്റീവ് ഓഫീസറ്റാണ്, തൃശ്ശൂർ ബീച്ചിൽ വെച്ചാണ്. അദ്ദേഹം അത് ഡി എഫ് ഐക്ക് ലെറ്റർ കൊടുത്തു, 3 ലക്ഷം രൂപ അനുവദിച്ചു. അങ്ങനെ തുടങ്ങി ഞങ്ങളത് പൊടികൾ മുഴുവൻ, ഇടമ്പലപ്പൊടിയൊക്കെ എല്ലാ പൊടികളും കറങ്ങി കറങ്ങി അവിടെയുള്ള 48 തരം റാഗിയുടെ പേരുകൾ നമുക്ക് കിട്ടി. അതിൽ ആദ്യ വർഷം 16 റാഗി കിട്ടി. അത് തായണംകുടിയിലെ ട്രൈബൽ അവിടുത്തെ ഗവാമാരോട് സംസാരിച്ചു, അവർ ചെയ്തു. അവർക്ക് ഭയങ്കര അതിൻ്റെ നമ്മളെന്താ വെച്ചാൽ അവർ സാധാരണ രീതിയിൽ വിതയ്ക്കുകയാണ് ചെയ്യും. ആ വിതയ്ക്കുന്ന പറയും കർണാടകയിലൊക്കെ ആദിവാസികൾ റിഡ്ജൻ ഫെറോ മെത്തേഡ് അവിടെ പരീക്ഷിച്ചു. അത് റിഡ്ജൻ ഫെറോ വെള്ളം അധികം പാടില്ല. അപ്പൊ വെള്ളം ഇത് വേണമെന്നത് കരയും വേണം. അപ്പൊ ചെലപ്പ് ഭയങ്കരമായിട്ട് കൂടും, ഈൽഡ് ഇൻക്രീസ് ചെയ്യും. അവരിപ്പോഴും അത് തന്നെയാണ് പ്രാക്ടീസ് ചെയ്യുന്നത്, റിഡ്ജൻ ഫെറോ മെത്തേഡ് ആണ്. അപ്പോൾ അത് അതിന് ശേഷം ഇവർക്ക് മധുവാമാർക്ക് എല്ലായിടത്തും ചിന്നക്കനാൽ എല്ലായിടത്തും ബന്ധുക്കളുണ്ട്. അപ്പോൾ ഇവരെന്ത് ചെയ്യും, ഈ വിത്തുകളൊക്കെ എടുത്തിട്ട് അവിടെ നിന്ന് ഫസ്റ്റ് എടുത്തുകൊണ്ട് പോയി പലയിടത്തും വിതരണം ചെയ്യും. അങ്ങനെ ഇത് വട്ടവടയിലും പല സ്ഥലങ്ങളിലൊക്കെ എത്തി. അങ്ങനെ കുറേ അവിടെ റാഗി കൃഷി വർദ്ധിച്ചു. പിന്നെ അഗ്രികൾച്ചർ മിനിസ്റ്റർ വന്നു. അതിനുശേഷം അട്ടപ്പാടിയിൽ ഇവർ മില്ലറ്റ് വില്ലേജ് എന്ന് പറഞ്ഞ് തുടങ്ങിയത്. അതിന് പിന്നെ നമ്മളാരെയും വിളിച്ചില്ല, കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആൾക്കാരൊക്കെ തന്നെയാണ് തുടർന്ന്. അതുകൊണ്ട് തന്നെ അവിടുത്തെ വിത്ത് ഇപ്പോൾ തമിഴ് കർണാടകയിൽ നിന്നൊക്കെ വിത്ത് കൊണ്ടുവന്നു, കുറേ കാര്യങ്ങൾ ചെയ്തു. പക്ഷെ അവിടുത്തെ ഒരു വിത്തിൻ്റെ പേരും അട്ടപ്പാടിക്കാർക്ക് അറിഞ്ഞില്ല. പക്ഷെ ഇവിടെ പോയി കഴിഞ്ഞാൽ എല്ലാ വിത്തിൻ്റെയും പേരും അറിയാം. ചിരുകോറ എന്ന് പറഞ്ഞാൽ അവർ പനിക്ക് ഉപയോഗിക്കുന്നതാണ്. തലവേദനയും പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ അത് അരച്ച് പുരട്ടി തലയിൽ പുരട്ടുന്നതാണ് ചിരുകോറ. അപ്പോൾ വിത്തിൻ്റെ പേര്, അതിൻ്റെ മൂപ്പ്, 3 മാസം മൂപ്പുള്ള വിത്തിൻ്റെ, 4 മാസം മൂപ്പ് ഞാൻ പറയില്ല,
ഇപ്പൊ അവരടുത്ത് വരകുണ്ട്, വെള്ളവരകുണ്ട്, കരിവരകുണ്ട്, രണ്ടു മാസം കൊണ്ട് വിളയും. നമുക്ക് എന്തെങ്കിലും ഒരു ക്ഷാമം ഉണ്ടായെന്ന് ചോദിക്കും. ആ വെള്ളവരകുണ്ട് നമുക്ക് അത് കൃഷി ചെയ്തിട്ട് പന്നിയോ പക്ഷികളോ വരാതെ നോക്കിക്കഴിഞ്ഞാൽ രണ്ടു മാസം കൊണ്ട് നമുക്ക് വിളവെടുത്തിട്ട് ഏറ്റവും ബെസ്റ്റ് സാധനമാണ്. വരക് നമുക്ക് പ്രോസസ് ചെയ്യാൻ എളുപ്പം. And that time they had this like 2 months, 3 months, 4 months, they had their own calendar of when you will get what and have the food security around the year. So this need was never there that we want only a limited 10-15 products for the whole year. That wasn't the case. പിന്നെ ഈ റാഗിന്റെ ഇടയ്ക്ക് അവർ എന്തെങ്കിലും ചീര നടും അല്ലേ, മത്തൻ എന്താ പംകിൻ ബിറ്റ്വീൻ, ആ പിന്നെ ഈ കൊടി ബട്ടർ, കുറ്റി ബട്ടർ, ഇതെല്ലാം നമ്മൾ അതിന്റെ കുറെ വിത്തുകളെ കളക്ട് ചെയ്തു. പിന്നെ അതിനുശേഷമാണ് യു എൻ ഡി പി കാർ അവിടെ വന്നു. അപ്പൊ അവരവിടെ വന്ന് യു എൻ ഡി പിയുടെ ഒരു IHRM പ്രൊജക്ട് തുടങ്ങി. അവര് അവിടെ സന്ദർശിച്ചു. അതിനുശേഷം മന്ത്രിക്ക് വന്നു. പിന്നെ കൃഷി സമയത്ത് അത് സുനിൽകുമാർ മന്ത്രിയായിരുന്ന സമയത്താണ് പുള്ളി അവിടെ വന്നു. പുള്ളി കൺവിൻസ് ചെയ്തു. പുള്ളി അത് അട്ടപ്പാടിയിൽ തുടങ്ങി. പിന്നെ ഇവരുടെ പ്രശ്നം, രാഷ്ട്രീയക്കാരുടെ പ്രശ്നം, പിന്നെ നമ്മളെ അങ്ങനെയുള്ള ആളുകളെ അങ്ങോട്ടേക്ക് അടിപ്പിക്കില്ല. ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും ആയതുകൊണ്ട് നമുക്ക് അതിനകത്ത് ഇടപെടാം. അതിന് പിന്നെ കൃഷി വകുപ്പ് പിന്നെ ഇടപെട്ട് അത് ഏറ്റെടുത്തു. പിന്നെ അതിന് പ്ലാൻ ജീനോം സേവർ 10 ലക്ഷം രൂപയുടെ അവാർഡ് കിട്ടി. അതൊക്കെ കാശ് അവിടെ ഇരിക്കുന്നുണ്ട്. കൃഷി വകുപ്പ് പറയുന്നത് എന്താ വെച്ചാൽ അവർക്ക് ജീപ്പ് വാങ്ങിക്കൊടുക്കണം. അവർ പറഞ്ഞൊക്കെ ഫെൻസ് വേണമെന്ന്. കാരണം ആന സ്ഥിരമായിട്ട് വരുന്ന സ്ഥലമാണ്. അവർക്ക് എന്താണ്, ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ ജീപ്പ് വേണം. അപ്പൊ ആ ഒരു ഇതില്, പക്ഷെ ആ കൊടിയുടെ പേരിലാണ് അവാർഡ് കിട്ടിയത്, ജീനോം സേവിയർ അവാർഡ് കിട്ടിയത്. അത് അത് മൂപ്പരിപ്പോഴും ഭയങ്കര കാര്യമാണ്. നമ്മളെപ്പം പോയി കഴിഞ്ഞാലും ഭയങ്കര. അതിനുശേഷം യു എൻ ഡി പി വന്നപ്പം യു എൻ ഡി പിയുടെ ഭാഗമായിട്ട് 11 പഞ്ചായത്തുകൾ അങ്ങനെയാണ്. ഇടമലപ്പുടിയിലൊക്കെ നമുക്ക് പോയത്. ഇടമലപ്പുടിയിൽ പക്ഷേ ഇപ്പം പറഞ്ഞാൽ ഇങ്ങനെ ഈ പറഞ്ഞ പോലെ അവർ അവിടെ ഈ ജാതി കൃഷി വ്യാപിപ്പിക്കാനുള്ളൊരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയും. അപ്പോൾ അത് നമ്മൾ പറഞ്ഞ് നിർത്തി. കാരണം വെള്ളം, ഞാൻ പറഞ്ഞു നിങ്ങൾ വെള്ളം കുടിമുട്ടെന്ന് പറഞ്ഞു. കാരണം ജാതിക്ക് ഇത്രയും 30,000 ലിറ്ററിൻ്റെ വെള്ളം കൊടുത്താൽ 1,000 രൂപയുടെ ജാതി പറിക്കാൻ പറ്റുള്ളൂ. അവിടെ ഓൾറെഡി കുരുമുളകുണ്ട്, ഏലം ഉണ്ട്, പിന്നെ തേൻ അവർ പോയി കളക്ട് ചെയ്തിട്ട് അത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചപ്പുൽ കൃഷി കുറച്ചൊക്കെ അവിടെ ഇവിടെ ഉണ്ട്, അത് അവർ ഇതാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരെ ഞാൻ പറഞ്ഞു നമ്മൾ ഇത് ഈ റാഗിയും തനിയും അതിൻ്റെ പരമാവധി. പക്ഷെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻ്റ് അവിടുത്തെ റേഞ്ച് ഓഫീസർ പക്ഷെ അത്ര ഇൻട്രസ്റ്റഡ് ആയിരുന്നു. എനിക്കൊന്ന് അട്ടപ്പാടിയിലും ഒരു കാലത്ത് എല്ലാവർക്കും വേണ്ട എല്ലാ കാലത്തേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു പഞ്ച കൃഷി സമ്പ്രദായം ഉണ്ടായിരുന്നു. ഇതന്നെ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള കരപാടങ്ങളല്ല, നെല്ല് മാത്രമല്ല വീറ്റ് ഇവിടെ വട്ടവട ഞാൻ കണ്ടു. സൂചി ഗോതമ്പ് ചെയ്യുന്നു പോയിട്ടോ പൂർണ്ണമായിട്ടില്ല. PDS മാത്രം പല കാരണങ്ങളുണ്ട്. ഒന്ന് ഈ പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. പക്ഷെ ഈ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം ആ പിന്നെ ഭൂമി നഷ്ടപ്പെടുന്നുണ്ട്. പിന്നെയല്ല സമരക്കണം ഇപ്പം മുതുവാൻ കമ്മ്യൂണിറ്റിക്ക് അത്യാവശ്യം ഭൂമി പതിച്ചു കൊടുക്കാൻ തുടങ്ങി. അതിൻ്റെ പേര് എന്തെങ്കിലും പ്രൊജക്റ്റ് വരുമ്പോൾ ചിന്നക്കനാല് 301 കോളനിയിൽ അവർക്ക് 301 ഏക്കർ സ്ഥലം പതിച്ചു കൊടുത്ത സ്ഥലമാണ് അത്. അവിടെ പക്ഷെ താമസിക്കാൻ പറ്റില്ല. ആനയിറങ്കൽ ഡാമിൻ്റെ അടുത്താണ്. ആനയിറങ്കൽ ഡാം എന്ന് പറഞ്ഞാൽ ആന എപ്പോഴും ടൂറിസ്റ്റുകളൊക്കെ വന്നിട്ട് അവർ ആലമ്പായിട്ട് അവർ 7-8 ഒക്കെ ആന ചവിട്ടിക്കൊന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് അപ്പം അവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്യും. ഇവർ ഈ മുതുവാന്മാരെ നോക്കി അവർക്ക് പണ്ടേ ഷിഫ്റ്റിംഗ് കൾട്ടിവേഷൻ ഇതാണ് അവർക്ക് വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷെ അവരെങ്ങനെ തട്ടിത്തട്ടി കൊണ്ടിരിക്കും. നമ്മൾ പണ്ട് മുതൽ അപ്പം 30-40 വർഷമൊക്കെ ആയിട്ട് ഉണ്ടാവും. അപ്പോൾ അവർക്ക് ഭൂമി ഇല്ലാത്ത പ്രശ്നമാണ്. പിന്നീട് ഇപ്പം 90-കളിൽ നടന്ന ഭൂമി സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് അവർക്ക് ശരിക്കും ഭൂമി. ഇപ്പം മുതുവാർ കമ്മ്യൂണിറ്റിക്ക് ഇടുക്കിയിൽ മുക്കുവാറ് എല്ലാവർക്കും ഭൂമിയുണ്ട്. അരയ സമുദായത്തിനുണ്ട്, മന്നാം സമുദായത്തിനുണ്ട്. ഇവർക്ക് ഇല്ല. ഇൽപുലയാസിന് ഇപ്പോഴും ഭൂമിയില്ല. അവർ തൊഴിലാളികളായിട്ടാണ്. നമ്മുടെ വയനാട്ടിലെ പണിയന്മാരെ പോലെ ആണ് അവരുടെയും. അവർക്ക് ഭൂമിയില്ല. പിന്നെ ഇവരുടെ ഇടയിലും ഈ ജാതി പ്രശ്നമുണ്ട്. ഇപ്പോൾ കുറിച്യരും കുറുമരും ഇവരൊക്കെ ഉള്ള പോലെ തന്നെ അവിടെയും ഉണ്ട്. അട്ടപ്പാടിയിൽ പിന്നെ അങ്ങനത്തെ പ്രശ്നം ഉണ്ടായിരുന്നു. ഇരുളരും ഇവരും മാത്രമായതുകൊണ്ട്. പക്ഷെ ഇവർക്ക് ഇതിൻ്റെ എന്താ വെച്ചാൽ അവർക്കൊക്കെ ഒരു ഈ സ്വാശ്രയത്വമുള്ള ജനങ്ങളാണ്. സ്വാശ്രയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭൂമിയാണ്. അതുകൊണ്ട് നമ്മൾ ഭൂമി ഇത് വെച്ചാൽ നമുക്ക് പബ്ലിക് ഇവർ എപ്പോഴും പറയാം 4 സെൻറ് കോളനികളോ അല്ലെങ്കിൽ കുറച്ച് സ്ഥലങ്ങളോ പതിച്ചു കൊടുക്കുമ്പോൾ ഈ ഇപ്പോൾ ഈ ചെറിയ 2 ലക്ഷം വീടുകൾ എന്നൊക്കെ പറയുമ്പോൾ ഈ പറയുന്ന വീടുകൾക്ക് അത് പണയം വെച്ച് ലോൺ എടുക്കാൻ പറ്റില്ല. ഒരു ഒന്നിനും പറ്റില്ല. ഒരു അധികാരമില്ല. ഒരു സബ്സിഡി പോലും കിട്ടില്ല. നമ്മൾ ഇടുക്കിയിൽ ഇത് ചെയ്യുമ്പോഴുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ്.
സബ്സിഡികൾ കിട്ടും ഇല്ല, ഇവർക്കൊന്നും അവകാശമില്ല ഭൂമിയുടെ മേലെ. അവർക്ക് പതിച്ചു കൊടുത്ത് അവർ കൃഷി ചെയ്യാന്ന് തുടങ്ങും. പിന്നെ കൃഷി ചെയ്യുന്നപ്പോൾ ഇല കുറച്ച് മരങ്ങളൊന്നും വെട്ടാൻ പാടില്ല എന്നുള്ളതുണ്ട്, അത് പിന്നെ പോട്ടെന്ന് ചെയ്യാം. പക്ഷെ അവരുടെ ഈ പട്ടയമില്ല, അവർക്കൊന്നും കൈവശാവകാശ രേഖ മാത്രമേ ഉള്ളൂ. അത് ഇവർക്ക് മാത്രമല്ല കുടിയേറ്റ കർഷകർക്കും പലരും ചെറുകിട കർഷകർക്കൊക്കെ പ്രശ്നമാണ്. അത് വലിയ റിസോർട്ടുകാർക്കും അവർക്കൊന്നും അത് വലിയ ബുദ്ധിമുട്ടില്ല. പിന്നെ അവരെല്ലാവരും ഒരു കൃഷി സമ്പ്രദായം നമ്മളെ പോലെ അല്ലല്ലോ, അവര് കാടുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പം ആ കാടിൽ നിന്ന് ശേഖരിക്കുന്ന ഒരു ഇതുള്ള കുറെ ഉണ്ട്. ചില മുതുവാന്മാരൊക്കെ 3 മാസം കാട്ടിനകത്ത് അങ്ങനെയുള്ള അങ്ങനെ അവർക്കുണ്ട്. ചിലർ നാട്ടിൽ തന്നെ ഉള്ളവരുണ്ട് അങ്ങനെയുള്ള. അങ്ങനെയാണ് കാട്ടിൽ നിന്നുള്ള വിഭവങ്ങൾക്കുള്ള പരിമിതി ഉണ്ട്. തേനോ അങ്ങനെയുള്ള എന്തെങ്കിലും കിട്ടുള്ളൂ, അതിൽ കൂടുതലൊന്നും കിട്ടില്ല. അല്ലല്ല, മുതുവാന്മാരൊക്കെ അച്ചൽ കർഷകരാണ്. നമ്മള് നിലമ്പൂരിലുള്ള ചോലനായ്ക്കന്മാരെ കാട്ടുനായ്ക്കന്മാരെ പോലെയല്ല. ആ കാട്ടുനായ്ക്കന്മാരൊക്കെ കാട്ടിനകത്ത് തന്നെയാണ്, അവർക്ക് പ്രശ്നമല്ല. അവർ ഈ പറഞ്ഞ മീനും ഇതൊക്കെ കഴിക്കുന്നവരാണ്. പക്ഷെ മുതുവാന്മാര് കുടിയേറ്റ ക്രിസ്ത്യാനികൾ തന്നെയാണ് അവര് പറയുന്ന വേറൊരു പേര്. അതായത് അവരിങ്ങനെ കൃഷി ചെയ്ത് ഭൂമിയും, അവർക്ക് അതുമാത്രമല്ല വലിയ ഡെവലപ്മെന്റ് ഇഷ്ടമല്ല അവർക്ക്. ഇനി ഭൂമി ഉണ്ടെങ്കിൽ കാശുണ്ടെങ്കിൽ, ഇപ്പൊ ഒരു ഉദാഹരണം, കോവിഡ് വന്ന സമയം അല്ല മറ്റേ ഇത് വന്നല്ല, മോണിറ്റൈസേഷൻ 500 രൂപയും 1000 രൂപയും നിരോധിച്ചില്ലേ ആ സമയത്ത്. വരെ ഒരു 6 മാസം കഴിഞ്ഞിട്ട് ഒരു മുളകുറ്റിക്കകത്ത് മുഴുവൻ 500 രൂപയും 1000 നോട്ടായിട്ട് അവിടുത്തെ മൂപ്പം വന്നിട്ട് റേഞ്ച് ഓഫീസറോട് പറഞ്ഞ് ഞങ്ങൾ ഇതെന്താ ചെയ്യേണ്ടത്. അവർക്ക് അവർക്ക് ബാങ്കിൽ ഇടാൻ അറിഞ്ഞുവിടാം, അതൊരു വിശ്വാസവും ഇല്ല. ATM പൈസ എടുക്കാൻ അറിഞ്ഞുവിടാം. അപ്പൊ ഇതിൽ ഇത് ഇങ്ങനെയുള്ള നമ്മൾ ഒന്ന് ആലോചിക്കണം, നമ്മളൊരു സംഭവം നടപ്പിലാക്കുമ്പോൾ ഏതൊക്കെ തരത്തിലുള്ള മനുഷ്യരെയാണ് അത് ബാധിക്കുന്നത്. കാരണം അവർക്ക് ഈ പൈ അവർ വെച്ചാൽ അവര് വലിയ ബിൽഡിങ്ങുകളോ കെട്ടിടങ്ങളോ ഒന്നും അവർക്ക് വലിയ ആഗ്രഹങ്ങളില്ല. പക്ഷെ അവരുടെ ഈ സമ്പത്ത് മുഴുവൻ അവർ ഈ കുറ്റിക്കകത്തൊട്ടേക്ക് എന്തെങ്കിലും പൊങ്കലോ മറ്റൊക്കെ വരുമ്പോഴാണ് അവർ പുരിക്കുന്നത്. ഈ പൈസ അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെ അവർ കുരുമുളക് വിറ്റിട്ടും കാപ്പി വിറ്റിട്ടും ഒക്കെ ഉണ്ടാക്കി കാശാണ്. ഹലോ, അങ്ങനെ അല്ല ഇതൊരു പാർട്ടി പോവാം. പക്ഷെ അതിന് മുന്നായിട്ട് ഒരു കാര്യം എന്തായാലും, അതായത് ഇപ്പോൾ നമ്മളെല്ലാവരും കൂടുതലൊരു സിറ്റി ടൗൺ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നവരാണ്. അപ്പോൾ നമുക്ക് അതായത് ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള ചെറിയ സ്പേസസിൽ സെറ്റിങ്സിൽ ചെയ്യാനുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്? ആ പച്ചക്കറികൾ നമുക്ക് നമ്മള് ആധുനിക ജൈവ കൃഷിയുണ്ട്, പരമ്പരാഗത ജൈവ കൃഷിയുണ്ട്, ഞങ്ങൾക്ക് 2 ടെക്നിക് ഉണ്ട്. അതല്ലാത്ത എല്ലാവർക്കും ഫോളോ ചെയ്യപ്പോ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റും. അത് കാണിക്കുന്നതാണ് പറയുന്നത്. 5 സെന്റ് സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം, ഞങ്ങൾ ഈ മുളകും തന്നെ 1000 രൂപയുടെ മുളക് ആഴ്ചയിൽ പറിക്കുന്നുണ്ട്. നല്ല വിളവൊക്കെ 3 കിലോ ഇപ്പൊ ഇന്നലെ 6 കിലോ മുളക് അത്ര കുറഞ്ഞ സ്ഥലത്താണ് ചെയ്യുന്നത്, അത് ചെയ്യാൻ പറ്റും. കൃഷി വരുമാനത്തിന് വേണ്ടി ചെയ്യുകയാണെങ്കിൽ അത് പിന്നെ വേറൊരു വീട്ടിൽ അത്യാവശ്യം കുറച്ച് ചെയ്യേണ്ടതാണ്. ഇപ്പം സ്ഥലങ്ങളൊക്കെ കുറഞ്ഞെങ്കിലും മാക്സിമം വീട്ടിൽ തന്നെ പ്രൊഡ്യൂസ് ചെയ്യാനാണ് ശ്രമിക്കാറ്. പക്ഷെ കഴിഞ്ഞ ഒരു 5-6 വർഷമായിട്ട് കുരങ്ങ് ശല്യം നല്ല രീതിയിലുണ്ട്. അതും നമ്മള് കാടിനോട് അടുത്തൊക്കെ അടുത്തൊന്നുമല്ല, കുറച്ചൊക്കെയാണ്. അപ്പം ആ പ്രദേശത്തുള്ള ആളുകൾ മൊത്തത്തില് ഒന്നും ചെയ്യാത്ത അവസ്ഥയാണ്. കുരങ്ങ് മാത്രമേ ഉള്ളൂ, ഇപ്പം വേറെ വന്യമൃഗങ്ങളൊന്നുമില്ല. ഈ കുരങ്ങ് ഇവര് വന്നിട്ട് എല്ലാം വെറുതെ നശിച്ചിട്ട് പോകും, ഒരു സാധനം ഈ വളർത്താൻ പറ്റാത്ത അവസ്ഥ. അപ്പം അത് അവര് സൈറ്റ് വൈസ് പ്രശ്നമായിരിക്കാം. പക്ഷെ എന്നാലും അതും അതുപോലെ ഞങ്ങളുടെ ഇവിടെ പ്രശ്നം ഇപ്പോ മയിലുകളാണ്. മയിലുകളുടെ എണ്ണം വളരെ കൂടി, എന്തെങ്കിലും നട്ട ഒന്നും ഈ ഒരു ഹൈറ്റ് ആവുമ്പോഴേക്കാണ് അത് വന്ന് കൊത്തി തിന്നുകൊണ്ട് പോവുക. പപ്പായ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഒരു സാധനം വെച്ചേക്കില്ല, ചില സാധനങ്ങളെ തിന്നും, ചിലതത് നശിപ്പിച്ചിട്ട് പോകും. ഈ ഇതിന്റെ പ്രശ്നം എന്താ വെച്ചാൽ, നമ്മള് പരിസ്ഥിതി സംരക്ഷണം എന്ന് പറയുമ്പോഴും പ്രായോഗികമായിട്ട് നമ്മള് ടോണി തോമസ് ആണ് നമ്മുടെ ഏറ്റവും കൂടുതൽ കേസുകൾ നടത്തി. അദ്ദേഹം പറയും ആന അടക്കം കൂടി കഴിഞ്ഞാൽ അതിനെ നിയന്ത്രിക്കണം, അതാണ് ശാസ്ത്രീയമായിട്ടുള്ള പരിസ്ഥിതി. നമ്മൾ അന്നിന് കാൽപ്പനികത പറഞ്ഞിട്ട് കാര്യമില്ല. പന്നിയൊക്കെ എപ്പോഴും
പണ്ടുള്ള ആളുകൾ ഇപ്പൊ വയനാട്ട് പുലവന്തയം എന്ന് പറഞ്ഞിട്ട് കാസർഗോഡ് അവര് എന്താ ചെയ്യുന്നത്, അത് പരമ്പരാഗത രീതിയാണ് നായാട്ട് എന്ന് പറയുന്നത്. കാരണം അത് വർഷത്തിൽ ഒരിക്കലും അങ്ങനെ നായാടുമ്പോൾ ഈ മൃഗങ്ങളൊക്കെ എല്ലാത്തിനും കുരങ്ങനെയാണെങ്കിലും ഉടുമ്പിനാണെങ്കിലും പന്നീനാണെങ്കിലും ഒക്കെ അവർ അത്യാവശ്യം സൈസാക്കിട്ട് അത് പ്രസാദമാക്കിയിട്ട് അമ്പലത്തിൽ പുലവന്തയം നടക്കുമ്പോൾ കൊടുക്കും. ഞാൻ പോയി കഴിച്ചിട്ടുണ്ട് കാസർഗോഡ് ഉണ്ടാകുന്ന സമയത്ത്. ഇതൊക്കെ ഒരു മനുഷ്യനടക്കമുള്ള ആളുകൾ, ഇതും എക്കോസിസ്റ്റത്തിന്റെ ഭാഗമാണ്, കൺട്രോൾ ചെയ്യുന്ന നമ്മളും മാംസം കഴിക്കുന്ന ആളുകൾ തന്നെയാണ്. പക്ഷെ ഇത് ഭയങ്കര കാല്പനിക പരിസ്ഥിതിവാദം. ഈ പറഞ്ഞ പോലെ കുരങ്ങൻ, പന്നി, ഇവിടൊക്കെ പന്നിയുടെ കേന്ദ്രങ്ങളാണ്. നമ്മളതിനെ മറികടക്കാൻ ശ്രമിക്കുന്ന എങ്ങനെയാണെന്ന് നമുക്ക് അങ്ങോട്ട് പറഞ്ഞുതരാം. മയില്, കാരണം ഇതിന്റെ അകത്തുണ്ട് പന്നി. വൈകുന്നേരം 6 മണി കഴിഞ്ഞാൽ പന്നി വരുന്ന കാണാം. ആ പന്നിയും കുട്ടികളും ഇന്ന് ഒരു പത്രത്തിൽ വാർത്ത വന്നിട്ട് തമിഴ്നാട്ടിൽ നിന്ന് ഷൊർണൂരിലെ പന്നി നിർമാർജ്ജനം ചെയ്യാൻ വേണ്ടിട്ട് തമിഴ്നാട്ടിൽ നിന്ന് ഫോറസ്റ്റുകാർ ഷൊർണൂർ നഗരസഭയിൽ വന്നിട്ടുണ്ട്. അത് എങ്ങനെ വളർത്തുന്നത് പഠിക്കാൻ വരികയാണെങ്കിൽ അത്രയും പന്നിയുള്ള ഒരു കണയം പഞ്ചായത്തിൽ എങ്ങാണ്ട് ഫോറസ്റ്റുകാർ വന്നിട്ട് ഒരു വെടിവെപ്പ് നടത്തി 10-40 പന്നീനെ പിടിച്ചിട്ടുണ്ട്. അത്രയേ ഉള്ളൂ. ഇവിടെ 10-4000 പന്നികളുണ്ട്. One mother has around 8 to 9 kids. Yeah, yeah. ഈ മാധവ് കാടികയിലും ഡബിൾ ദേവും കൂടി ഒരു സ്റ്റഡി തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഈ പന്നികളെ, പന്നികളുടെ മാത്രം വൈൽഡ്, ശരിക്കും വൈൽഡ് ആനിമൽസ് കൂടുന്നത് ഇപ്പം ഇത് പറഞ്ഞ പോലെ മലയോര പ്രദേശത്തോ ആദിവാസികൾക്ക് അടുക്കുമ്പോൾ പ്രശ്നമാണ്. ജൈവ വൈവിധ്യത്തെ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്, എന്റെ താളം തെറ്റുന്നത്. ഈ നിങ്ങൾ അവിടെ എന്തോരം വൈവിധ്യമുള്ള വിത്തുകളും കൃഷിയും ചെയ്തിട്ടുണ്ടാവും, ഇപ്പം അതാരും ചെയ്യുന്നു, മൊത്തം നഷ്ടമായിരിക്കും. പന്നി എന്നുള്ള അല്ലെങ്കിൽ കുരങ്ങുന്നുള്ള ഒരൊറ്റ സ്പീഷീസ് കൂടും, മറ്റുള്ള തകരാണ്. അപ്പോൾ അതിനെ ബാലൻസ് ചെയ്യുക എന്നുള്ളത് നമ്മളതിനെ കൃത്യമായിട്ടുള്ള ഡാറ്റയും ചെയ്യാന്നുള്ളത്. അപ്പോൾ ദബിൾ ഞങ്ങളോട് അദ്ദേഹം അവർ കുറേ കാര്യങ്ങൾ ഞാൻ അവിടെ നിന്നൊക്കെ നമ്മളെ കുറേ ഡാറ്റകൾ തീർച്ചയായിട്ടും ഇതിനെങ്ങനെങ്കിലും നിയന്ത്രിക്കാനേ, പന്നിയെ നിയന്ത്രിക്കുക എന്നുള്ളത് മാതൃകാടികൾ റിപ്പോർട്ടിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. സമ്മതിക്കാത്ത വേറെ രാഷ്ട്രീയ അജണ്ടയാണ്. പക്ഷേ കുറുക്കന്റെ ഇമ്പോർട്ടൻസ് കണക്ഷൻസ് മഹാശിവപ്രസാദ് മാഷ് നമ്മളെ ഞങ്ങളൊക്കെ ചെറുപ്പത്തില് വലിയ ഒരു മാറ്റം ഉണ്ടാക്കിയ ആളാണ് മഹാശിവപ്രസാദ് മാഷ്. മാഷ് ഇവിടെ ഞങ്ങളിങ്ങനെ വട്ടത്തിൽ ഇരുന്നിട്ട് മാഷ് അത് പൊളിറ്റിക്സും രാഷ്ട്രീയവും എല്ലാം പറഞ്ഞു. പരിസ്ഥിതിയുടെ രാഷ്ട്രീയം, പരിസ്ഥിതിയുടെ ഈ സന്തുലിതാവസ്ഥയെ കുറിച്ച് വർണ്ണിക്കുമ്പോൾ ചില കാര്യങ്ങൾ മാഷ് കഥകളായിട്ട് ഇത്തിരി ഇതായിട്ട് പറയുന്നതാണ്. ഒന്ന്, നമ്മുടെ കുറുക്കൻ ഇല്ലെങ്കിൽ മുടി വളരില്ല എന്നൊക്കെ പറയും. അത് കുറച്ച് അതിശയോക്തപരമായിട്ട് പറയുന്നതാണ്. അപ്പൊ കുറുക്കനില്ലെങ്കിൽ നമ്മുടെ മുടിക്ക് ആരോഗ്യം ഉണ്ടാവില്ല എന്നൊക്കെ പറയും. അത് ഇത്രയേ ഉള്ളൂ മാഷ് അത് പിന്നെ വിശദീകരിക്കും. അതായത് ഈ കുറുക്കൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ എക്കോസിസ്റ്റിന്റെ പ്രധാന ഭാഗം. നിങ്ങൾ ശ്രദ്ധിച്ച കാരണം പുഴയിൽ തോടുകളുടെ കരഭാഗത്ത് ഇത്തിരി ഷ്രബുകളിലൊക്കെയാണ്, കുറ്റിക്കാടുകളിലൊക്കെയാണ് കുറുക്കൻ കാണുന്നത്. കുന്നുകളും മലകളൊക്കെ ഉള്ള ചെറിയ പാടങ്ങളൊക്കെ കുറുക്കൻ മിക്കവാറും രാത്രിയിലാണ് വരുന്നത്. അപ്പോൾ രാത്രിയിൽ വരികയും രാത്രി ഈ പാടങ്ങളിലും ഉള്ള ഞണ്ട് ഞവണിക്കല്ല, നൈച്ചിങ്ങ എന്നല്ല നിങ്ങളൊക്കെ പറയും, ഞവഞ്ഞി. ആ ശരി, കോഴിക്കോടൊക്കെ ഞവഞ്ഞി എന്നല്ല, തൃശ്ശൂർ നൈച്ചിങ്ങ ഞവണിക്ക എന്നൊക്കെ പറയും. ഇതിൻ്റെ ഷെല്ലുകൾ വളരെ ഇതാണ്, വളരെ മൃദുലാണ്. ഈ നൈച്ചിങ്ങ മഴക്കാലത്ത് നന്നായിട്ടുണ്ടാവും. മഴക്കാലം കഴിഞ്ഞാൽ തോട് മാത്രമേ കിട്ടുള്ളൂ. കേരളത്തിന്റെ മണ്ണ് എന്ന് പറഞ്ഞാല് അസിഡിക്കാണ്. ഭയങ്കര, അതായത് കൂടുതൽ മഴ കിട്ടുന്നു, 3000 മില്ലിമീറ്ററും നമുക്ക് മഴ കിട്ടുന്നുണ്ട്. മേൽമണ്ണിലുള്ള ആൽക്കലൈൻ മൂലകങ്ങളെല്ലാം ഒഴുകിപ്പോകും. അപ്പൊ ഇത് ശരീരത്തിൽ പിടിച്ചു നിർത്തുന്ന ആൾക്കാരാണ് ഞൈച്ചിങ്ങ, അതല്ലെങ്കിൽ ഞണ്ട് ഇങ്ങനെയുള്ള ഷെല്ലുകളുള്ള ജീവികൾ. അപ്പൊ അത് മഴക്കാലത്ത് മണ്ണിലേക്ക് തിരിച്ചു കിട്ടണമെങ്കിൽ ഈ ഇതിനെ ആരെങ്കിലും കഴിക്കണം. അപ്പൊ കുറുക്കന്റെ സ്വഭാവം എന്താ വെച്ചാൽ കുറുക്കൻ ഇത് തോടോടുകൂടി പിടിച്ചു നിന്നുള്ള കഴിവുണ്ട്. അപ്പൊ പാടങ്ങളിൽ വന്ന് കുറുക്കൻ രാത്രിയിൽ ഞണ്ടിനെ പിടിക്കും, ഞവണിക്കിനെ പിടിക്കും, അതിനെ തിന്നും, അത് ഏത് കുന്നിൻ്റെ മേലെ പോകും, അവിടെ പാട്ട് കച്ചേരിയൊക്കെ നടത്തി അപ്പിടും. അപ്പോൾ ഇത് ഇതൊരു ശരിക്കും പറഞ്ഞ റീപ്ലേസ്മെൻ്റാണ്, കാൽഷ്യം. അതായത് ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതലുള്ള കാൽഷ്യമാണ്. അത് നമ്മൾ മണ്ണിൻ്റെ pH നോർമലാക്കാൻ വേണ്ടിയിട്ട്, അസിഡിറ്റി കുറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കുമ്മായം. കുമ്മായം എന്ന് പറഞ്ഞാൽ കാൽഷ്യം ഓക്സൈഡാണ്. നമുക്ക് ഏറ്റവും ബെസ്റ്റ് സാധനം കാൽഷ്യം ഓക്സൈഡ് വെള്ളം കൂടി ചേർന്ന് കഴിഞ്ഞാൽ കാൽഷ്യം ഹൈഡ്രോക്സൈഡാണ്.
ചൂട് കൂടും. അതുകൊണ്ടാണ് കുമ്മായിട്ട് കഴിഞ്ഞ് അപ്പം തന്നെ പ്ലാന്റ് ചെയ്തത്, ഒരു ചെടി നടരുന്നു പറയാം. ഒരു 10-15 ദിവസം കഴിഞ്ഞിട്ടായിട്ട് തണുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വാഴയാണെങ്കിൽ എല്ലാം മണ്ണിൻ്റെ പുളിരസം മാറ്റാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നമുക്ക് ഈ നാച്ചുറലായിട്ട് കിട്ടുന്ന സാധനം എന്ന് പറഞ്ഞാൽ അത് കാൽഷ്യം കാർബണേറ്റ് ആയിരിക്കും. ഇപ്പോൾ ഇത് അങ്ങനെ തന്നെ പൊടിഞ്ഞ് നമ്മളിപ്പോൾ അപ്പോഴേ എപ്പോഴും പറഞ്ഞപ്പോൾ പച്ചക്കൊക്കെ പൊടിച്ചിടാനാണ് പറയുന്നത്. ആ അപ്പോൾ അതാകുമ്പോൾ കാൽഷ്യം കാർബണേറ്റ് ആണ്, അത് പതുക്കെ അബ്സോർബ് ചെയ്യും മണ്ണിനകത്തുണ്ട്. അപ്പോൾ ഈ ഒന്ന് പക്ഷികൾ നമുക്കറിയാം ഇഷ്ടം പോലെ ഒക്കെയുള്ള ജീവികളെ ഷെല്ലോട് കൂടി പിടിച്ചിരുന്നു, അതിൻ്റെ കഷ്ടം. അതുപോലെ പുറുക്കന്മാർ, അവരിതെല്ലാം കഴിക്കുമ്പോൾ ഇത് നേരെ മണ്ണിലേക്ക് എത്തുമ്പോൾ ഇതെല്ലായിടത്തും സ്പ്രെഡ് ചെയ്യുമ്പോൾ ഇത് പെട്ടെന്ന് അലിഞ്ഞു പോകില്ല. ഇത് മണ്ണിൻ്റെ പി എച്ച് എപ്പോഴും കുറയുന്നു, അസിഡിറ്റി കൂടുന്നു. അപ്പോൾ ഇത് പതുക്കെ പതുക്കെ മണ്ണിലേക്ക് അബ്സോർബ് ചെയ്തിട്ട് എപ്പോഴും പി എച്ച് നോർമലായിക്കൊണ്ടിരിക്കും. പി എച്ച് ഒരു 1 മുതൽ 7 വരെയുള്ള ഒരു സ്കെയിലായിട്ട് എടുക്കുകയാണെങ്കിൽ അത് 7, 6, 7 എപ്പോഴും നോർമൽ. അങ്ങനെയുള്ള പി എച്ചിലാണ് ഏറ്റവും കൂടുതൽ ആരോഗ്യം ഉണ്ടാവും. 5 താഴോട്ട് പോയി കഴിഞ്ഞാൽ കേടുകൂടും, ഫംഗസ് വൈറസ് അങ്ങനെയുള്ള പല ഡിസീസൊക്കെ ഉണ്ടാവും. 7 മേലെ ആവാൻ പാടില്ല. മഹാരാഷ്ട്രയിലൊക്കെ 7 മുകൾ അവിടെ മഴ കൂടിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്. അവിടെ ചില മണ്ണുകൾ ഞാൻ കണ്ട് കാൽഷ്യം കല്ലുകൾ പോലെ ചിലയിടത്തുണ്ട്. നമുക്കിവിടെ അങ്ങനെ കൂടുതൽ ആൽക്കലൈൻ ഉള്ള നമുക്കിവിടെ അതല്ല. അതാണ് തക്കാളി അവിടെ നട്ട് കഴിഞ്ഞാൽ അത്രയും ഇവിടെ ഉണ്ടാവില്ല. അപ്പം ഇത് ഈ കാൽഷ്യം റീപ്ലേസ്മെൻ്റ് ചെയ്യുമ്പോൾ നമ്മളുടെ ചെടികൾക്ക് ഈ പറയുന്ന കാൽഷ്യം, ഇപ്പോൾ നമ്മൾ കൃഷി ചെയ്യുന്ന പച്ചക്കറിയാണെങ്കിലും നെല്ലാണെങ്കിലും പഴങ്ങളാണെങ്കിലും എല്ലാത്തിനും കാൽഷ്യം ചെയ്യും. കാൽഷ്യം മണ്ണിനകത്ത് കുറഞ്ഞാൽ എന്താ സംഭവിക്കുക? മച്ചിൽ കൊഴിയും, മത്തൻ മച്ചിങ്ങ കൊഴിയുക, മച്ചിങ്ങ കൊഴിയുക, അതുപോലെ പൂ കൊഴിച്ചിട്ടുണ്ടാവും. മത്തനും കുമ്പളൊക്കെ നട്ട് കഴിഞ്ഞാൽ പൂ കൊഴിച്ചിട്ടുണ്ടാവും. വാഴയ്ക്ക് തണ്ടിന് ബലം കുറയും എല്ലാം. അപ്പോൾ ആ പഴത്തിനകത്തും പച്ചക്കറികൾക്കകത്തൊന്നും കാൽഷ്യം ഉണ്ടാവില്ല. അപ്പോൾ ഈ കാൽഷ്യം ഉള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ പുറുക്കൻ അപ്പിയിട്ട് അത് മണ്ണിലേക്ക് എത്തിയാൽ തിരിച്ച് അത് നമ്മൾ ചെയ്യുന്ന പച്ചക്കറികളിലൂടെ അല്ലെങ്കിൽ പഴങ്ങളിലൂടെ കിഴങ്ങ് വർഗ്ഗങ്ങളിലൂടെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലും കാൽഷ്യം ഉണ്ടാവും. അപ്പോൾ നമ്മുടെ എല്ല് പല്ലിന് അതുപോലെ മുടിക്ക് നഖത്തിനൊക്കെ ആരോഗ്യം ഉണ്ടാവും. അതാണ് മുടി കൊഴിയാതിരിക്കണമെങ്കിൽ പുറുക്കം വേണമെന്ന് പറയുന്നത്. ഇത്രയാണ് അതിൻ്റെ ഒരു ലൈഫ് സൈക്കിളാണ്. നമ്മൾ ഈ പ്രകൃതിയുടെ ഈ ഒരു ജീവിത ചക്രത്തിൻ്റെ ഏതെങ്കിലും ഒരു കണ്ണി അറ്റുപോകും. അതുകൊണ്ടാണ് പന്നി കൂടാനുള്ള കാരണം പുറുക്കൻ്റെ അഭാവമാണ്. ആ പിന്നെ മയിൽ ഇപ്പം വളരെ വലിയൊരു പ്രശ്നമാണ്. ഈ മൃഗങ്ങളെ നാട്ടിലോട്ട് കടന്നു വരുന്നത് കാടുകൾ കുറയുന്നത് കൊണ്ടാണെന്നുള്ള അതുണ്ട്. കാട് കേരളത്തിൽ ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. പ്ലാന്റേഷൻ അതുകൊണ്ട് അങ്ങനെ നാട്ടിലോട്ട് വരുമ്പോ അതിനെ കൊല്ലുന്നത് കൊല്ലുന്നല്ല, അതിനെ അങ്ങനെ പല രീതിയിൽ നമുക്ക് നിയന്ത്രിക്കാം. നമ്മൾ കൊല്ലണമെന്നും പറയുന്നില്ല, അതിനെ നിയന്ത്രിക്കുന്ന വേറെ എന്തെങ്കിലും സംവിധാനം. അപ്പം കുറുക്കനെ നമുക്ക് ശരിക്കും വേണമെങ്കിൽ പ്രജനനം നടത്താം, അത് ശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ വേണമെങ്കിൽ ചെയ്യാം. ഇപ്പോൾ കാട് എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ ഗ്രാസ് ലാൻഡുകൾ ആന കൂടെ, അപ്പോൾ ആനയിറങ്കൽ ഡാമിൻ്റെ ആ പ്രദേശങ്ങളിലും ചിന്നക്കനാൽ, വട്ടവട, അവിടെയുള്ള ഏറ്റവും വലിയ മൊട്ടക്കുന്നുകളെല്ലാം ഗ്രാസ് ലാൻഡുകളായിരിക്കും. ഈ ഉക്കാലിയുള്ള സ്ഥലങ്ങളെല്ലാം 70-80 ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ചില ഉദ്യോഗസ്ഥന്മാർക്ക് ഇത് തരിശയായി കിടക്കുന്ന സ്ഥലമാണെന്ന് പറഞ്ഞിട്ട് അതിനെ പ്രൊഡക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ടാണ് യുക്കാലിയും ഗ്രാൻഡീസും ഈ പല സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് പ്ലാന്റ് ചെയ്തത്. ഇപ്പം ഇത് തിരിച്ച് അതുപോലെ മഞ്ഞപ്പൊന്ന വയനാട്ടിൽ ഇപ്പം കോടിക്കണക്കിന് രൂപ മുടക്കിയിട്ടാണ് മഞ്ഞപ്പൊന്ന പറിച്ചു കളയുന്നത്. സെന്ന അപ്പം ഇത് ഇതെല്ലാം കാട്ടിനകത്തുള്ള ഒന്ന് ഈ സാധനങ്ങൾ വളരുന്നിടത്ത് ഒരു പുല്ലുപോലും വളരില്ല, ഒരു പക്ഷിക്ക് കൂടു കിട്ടാനില്ല, ഒരു ഭക്ഷണമില്ല. വല്ല ചക്ക മാങ്ങി അങ്ങനെയുള്ള സാധനങ്ങൾ കാട്ടിനകത്ത് എന്തെങ്കിലും പഴവർഗ്ഗങ്ങളും ആണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇത് മനുഷ്യൻ്റെ ഇടപെടൽ കാരണം തന്നെയാണ്, ഒരു സംശയവും. അത് നമ്മളിതിനെ നിയന്ത്രിക്കണമെന്ന് പറഞ്ഞാൽ ആ രീതിയിലുള്ള ഒരു ഇടപെടലുകൾ ഇപ്പോഴും കഴിഞ്ഞ 3 മാസം വീണ്ടും ഈ യുക്കാലി നടാനുള്ള ഒരു ഓർഡർ കൊടുത്തു മന്ത്രി. നമ്മളെല്ലാവരും ഇത് ലെറ്ററൊക്കെ എഴുതി കൊടുത്തു, അങ്ങനെ താൽക്കാലികം. അപ്പോഴേക്കും അത് വിവാദമായി നിർത്തിവെച്ചു. വനംവകുപ്പ് വീണ്ടും വട്ടവട പഞ്ചായത്ത് 2050 ഇല്ലാതാവുന്ന അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. കാരണം അവിടെ 1990 മുതൽ 2000 വരെ പാടമായിരുന്നു, നല്ല ആടും ആടിമാസ വിത്തുകൾ കൃഷി ചെയ്തിരുന്ന പാടങ്ങൾ, അത്രയും വെള്ളം ഉണ്ടായിരുന്ന സ്ഥലം. ഇപ്പം അവിടെ വെള്ളം ഇല്ലാതെ ഇപ്പം മഞ്ഞിനെ മാത്രം ആശ്രയിച്ചുള്ള പച്ചക്കറി കൃഷിയും ഇതും മാത്രമേ ഉള്ളൂ അവിടെ. കാന്തല്ലൂർ അത് തന്നെയാണ്. അപ്പം ഇങ്ങനെ അതായത് അതിൻ്റെ ചോലക്കാടുകളൊക്കെ നോക്കും ഇതിനൊരു, കാരണം ഇതൊന്ന് പ്രാവശ്യം വെട്ടിക്കഴിഞ്ഞാൽ വീണ്ടും വേരിന്ന് മുളച്ചുണ്ടാവും. അവിടെയുള്ള എല്ലാ രാഷ്ട്രീയക്കാർക്കും എല്ലാ പാർട്ടിയിൽപ്പെട്ട രാഷ്ട്രീയക്കാർക്കും ഭൂമിയുണ്ട് വട്ടവട. നിങ്ങൾ അത് ശരിക്കും ഒരു, ഞാൻ കേരളത്തിൽ റോബിൻ ചേട്ടനോട് ഒരു സ്റ്റോറി ചെയ്യാനുള്ള സാധനം, എങ്ങനെയാണ് യുക്കാലിയുടെ ഒരു കയറിപ്പോകുന്നത് വരുന്നത്, ഭയങ്കര ഭീകരമാണ് അവിടെ. നമ്മൾ അതിൻ്റെ അടിമാരുള്ള വലിയ മുതലാളിമാരാണ് ഇതിൻ്റെ പറയൽ അവരുടെ ഇതാണ്. അതുകൊണ്ട് ഇത് അത്ര പെട്ടെന്നൊന്നും ഇതാവില്ല. അതുകൊണ്ട് ബാധിക്കുന്ന ആരെയാണ്,
സാധാരണക്കാരാണ്, കർഷകരെയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാണ്ട് പറയട്ടോ, ഞങ്ങൾ നിങ്ങൾ മാത്രം പറഞ്ഞു. നിങ്ങൾക്ക് നിങ്ങളുടെ ഞങ്ങൾ പിന്നെ സംസാരിക്കാൻ ആരെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വിടൂല പറഞ്ഞു. ജിജി നമ്മളുടെ ഇവിടെ സഹായിക്കാനും നമ്മുടെ സ്ഥാപനം തുടങ്ങുന്ന മുതൽ ഇവിടെ നമ്മുടെ കൂടെയുള്ള ആളാണ്. ജിജിയുടെ വീട് മഞ്ചേരി, ജിജിയുടെ ഹസ്ബൻഡ് ഈ നാട്ടിലാണ്. അദ്ദേഹം നമ്മളിങ്ങനെ ജൈവ കർഷക സമിതിക്ക് മിക്കവാറും എല്ലായിടത്തും ഇങ്ങനെ ഇപ്പോൾ ബഷീർ മാഷാണ് ജൈവ കർഷകത്തിൽ പഴയ പ്രസിഡൻ്റാണ്. ബഷീർ മാഷാണ് ഈ 9 ഏക്കർ സ്ഥലം, അതുകൂടാതെ നമ്മൾ 2 ഏക്കർ വേറെ വാങ്ങി. മാഷ് പണ്ട് മുതലേ ഇങ്ങനെ ചെറിയ തെറുക്കുള്ളതാണ്. മണ്ണാർക്കാട് ഒറ്റ വൈക്കുൽ വിപ്ലവത്തിന് പകരം ഒറ്റ ഈർക്കുൽ വിപ്ലവം എന്ന് പറഞ്ഞിട്ട് തെങ്ങ് കൃഷിയൊക്കെ തടം തുറക്കാതെ കൃഷി ചെയ്ത് ഇന്ത്യയിലെ മുഴുവൻ ആളുകളെയും ഇങ്ങനെയുള്ള ആളുകളൊക്കെ കേരളത്തിലേക്ക് ദബോൽക്കറെ കൊണ്ടുവന്നു. അങ്ങനെ പലരെയും ഭാസ്കർ സാവന് കേരളത്തിലേക്ക് കൊണ്ടുവന്നു. മഹാരാഷ്ട്രയിലും മധ്യപ്രദേശിലൊക്കെ പോയി ഇത്തരം കാര്യങ്ങൾ പഠിക്കുന്നു, അവർക്ക് പരീക്ഷണങ്ങൾ നടത്തുന്നു. പിന്നെ ടോട്ടാച്ചാനൽ സ്കൂളൊക്കെ ഇവിടെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു പണ്ട് ആംബുസത്തിനൊക്കെ വരുന്നു. അപ്പോൾ പലതും പരാജയപ്പെടും, എന്നാലും പുതിയ പുതിയ കാര്യങ്ങളൊക്കെ. But he tries to see that nobody comes and destroys this place. So he is favoring people like Ambrose, us or anybody who is protecting there. അദ്ദേഹത്തിന്റെ ഒരു ഇതാണ് ഈ ക്ലാവ് ക്ലാവ് ഗ്രാം എന്നുള്ള കൺസെപ്റ്റിന്റെ ഭാഗമായിട്ടാണ്. ഇതിന്റെ മുമ്പിൽ പലതരത്തിലുള്ള ക്ലാവ് ജയം എന്ന് പറഞ്ഞാൽ ഇരിയാലക്കുടയിൽ പലതരം ക്ലാവുകൾ നടത്തുന്ന ഒരാളാണ് നടത്തും. ഇപ്പൊ ആ ക്ലാവുകളൊക്കെ ഉണ്ടാകാൻ തുടങ്ങി. ഒരു 2 ഏക്കർ ക്ലാവ് മാത്രമേ മാവൂ, ക്ലാവ് ഗ്രാമം ഇവിടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ ഇപ്പൊ ഉമ്മർക്ക് അതൊക്കെ നോക്കുന്നോണ്ട് അത് പച്ചപിടിച്ച് വരുന്നുണ്ട്. ഭയങ്കര അടുപ്പിച്ചാണ് നട്ടിരിക്കുന്നത്, പക്ഷെ നല്ല വൈവിധ്യമുള്ള ചക്ക. നമുക്ക് ഒഫായിക്ക് ഒരു 20 സെന്റ് സ്ഥലം തന്നു, പിന്നെ ഞങ്ങൾ ഒരു 4 സെന്റ് മാഷ് എടുക്കുന്നു. ഇതൊക്കെ നോക്കി നടത്താൻ ആരെങ്കിലും വേണമല്ലോ എന്നറിയാം, എല്ലാരും കൂടി നമ്മളെ നിർബന്ധിച്ച് ഇവിടെ. അല്ലെങ്കിൽ ഇപ്പൊ ഞാനൊരു നൊമാഡിക് ഫാർമർന്ന് പറഞ്ഞു, പല സ്ഥലത്ത് ഇങ്ങനെ പാട്ടത്തിനടുത്ത് കൃഷി ചെയ്യും. കാസർഗോഡ് ചെയ്തിട്ടുണ്ട്, പാലക്കാട്, തൃശ്ശൂർ, അങ്ങനെ അവസാനം ഇവിടെ വന്ന് സെറ്റിൽ ആയത്. ഇവിടെ ഇല്ല അങ്ങനെ വലിയ കൂട്ടായ്മ, ചെറിയ കുറച്ച് പേരുണ്ട്. ഞാൻ നമുക്ക് ഈ പട്ടപ്പാലം താലൂക്ക് കമ്മിറ്റി ഉണ്ട്, പട്ടാമ്പി താലൂക്ക് കമ്മിറ്റി ഉണ്ട്. അപ്പോൾ ഇപ്പം ജൈവകൃഷി പ്രധാനമായിട്ടും പല പരിപാടികൾ, വിത്തുത്സവം, അങ്ങനെ പല പരിപാടികൾ നടത്തുന്നുണ്ട്. അപ്പോൾ അതിലിപ്പം നമ്മൾ ജനിതകമാറ്റം വരുത്തിയ വിത്തുകളുമായി ബന്ധപ്പെട്ട ക്യാമ്പയിൻ ആരംഭിച്ചു. അപ്പോൾ എവിടെയെങ്കിലും എന്തെങ്കിലും പരിപാടി, കഴിഞ്ഞ ദിവസം കോഴിക്കോട് ഒരു പരിപാടി നടന്നു. അപ്പോൾ ഒരു കുറച്ചും കൂടി നെറ്റ്വർക്ക് സ്ട്രോങ് ആയതുകൊണ്ട് ഇപ്പം മറ്റന്നാളെ 16-ാം തീയതി പട്ടാമ്പി ഒരു പരിപാടി നടക്കുന്നുണ്ട്. അങ്ങനെ കഴിഞ്ഞ് കോട്ടയത്ത് ഇങ്ങനെ പലയിടത്തും ഇങ്ങനെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ഒരു ഓൺലൈൻ പെറ്റീഷൻ ഒക്കെ ഉണ്ടാക്കി, ജനിതകമാറ്റം വരുത്തി. ആ അതിൻ്റെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ 30-ാം തീയതി നവംബർ 30-ാം തീയതി തൃശ്ശൂർ ഒരു സംഘാടന സമിതിയെ, ഇതിൻ്റെ വിപുലമായിട്ടുള്ള സംഘാട സമിതി, ഞാൻ അതിൻ്റെ വിവരങ്ങൾ അറിയിക്കാം. പോസ്റ്റ് ബോർഡിലായിരുന്നു 30-ാം തീയതി രാവിലെ. ഓക്കെ, ശ്രീധർ സാർ എല്ലാവരും നിങ്ങളുടെ യാത്ര കഴിഞ്ഞിട്ട് സമയം പങ്കെടുക്കാൻ നല്ലത്. നമ്മൾ പക്ഷേ നമ്മുടെ പ്രശ്നം എന്താ വെച്ചാൽ, ഞാനാണെങ്കിലും ഈ പ്രായമുള്ളവരെ കൂടെ കൂടി കൂടി നമുക്കൊക്കെ പ്രായമായി. അതാണ് ഞാൻ ചോദിക്കാൻ വന്ന അടുത്തൊരു സംഗതി. ചെറുപ്പക്കാരില്ല കേട്ടോ നമ്മുടെ സമിതിയിലൊന്നും. അതാണ് ഞാൻ ചോദിക്കാൻ വന്ന ഒരു സംഗതി. അതായത് 2 ആഴ്ച മുന്നേ ടോണി തോമസ് പറഞ്ഞല്ലോ, അതായത് ലേസറ്റ് നേരത്തെ പറഞ്ഞല്ലോ, അതായത് ലീഗൽ ഫൈറ്റുകളൊക്കെ ഒരേ ഭൂമി ചെയ്യുന്നതിന് വേണ്ടി അടുത്ത് ടോണി തോമസ് ആണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തുകൊണ്ടുള്ള ഒരു സെറ്റ് ഓഫ് ഫിലിം സ്ക്രീനിങ്സ് ജൈവകർഷക സമിതിയും ഒരേ ഭൂമി ഒരുചെയ്യനും കൂടി തൃശ്ശൂർ വെച്ച് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇല്ലാസറിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടിട്ടാണ് ഞാൻ പോണേ, ആരും വിളിച്ചിട്ടോ അറിയിച്ചിട്ടോ ഒന്നല്ല, പോസ്റ്റ് കണ്ടപ്പോൾ അങ്ങനെ പോവാണ്. അത് പോയപ്പോ അവിടെ ഏറ്റവും പ്രായം കുറഞ്ഞ ആള് ഞാനാണ്. ഞാൻ ഏർലി 30s, പക്ഷെ എന്നിട്ട് അവിടെ ഏറ്റവും പ്രായം കുറഞ്ഞ ആള് ഞാനാണ്, ബാക്കി എല്ലാം 60 കഴിഞ്ഞവരാണ്. പക്ഷെ അവിടെ ആ ഇതില് അന്ന് ടി വി സജീവ് കെഎഫ്ആർഐയിൽ സയൻസ് ടി വി സജീവ് സാറിന്റെ ഒരു പ്രസന്റേഷൻ ഉണ്ടായി, ഈ സ്ക്രീനുകൾ ഉണ്ടായി, അതെല്ലാം വളരെ സ്പഷ്ടമായി വ്യക്തമായി ഡയറക്റ്റായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഇതായിരുന്നു. ആ ടി വി സജീവിന്റെ സെമിനാർ ആയിരുന്നാലും ടോണി തോമസ് അദ്ദേഹത്തിന്റെ ആ ഷെയറിങ് ആ സ്ക്രീനിങ് നടത്തിയാലും, അപ്പോൾ ഏതൊരാൾക്കും വളരെ എളുപ്പത്തിൽ മനസ്സിലാവുന്ന കമ്മ്യൂണിക്കേ ആവുന്ന സംഗതികളാണ്. അപ്പോൾ
അവിടെ ഒരു യൂത്തിന് കടന്നു ചെല്ലാൻ പറ്റായൊന്നുമില്ല, പക്ഷെ അത് മനസ്സിലാക്കാൻ പറ്റായോ, അത്തരം ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്ത രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ രീതികളാണ്. എന്നിട്ടും എനിക്ക് നമുക്ക് യൂത്തിന്റെ ഇത് നമുക്ക് മനസ്സിലാവാത്തോണ്ടാ യൂത്തിന്, അല്ല പക്ഷെ ഏജ് ഗ്രൂപ്പിലായിരുന്ന കാലത്താണ് ഇല്ലാസേന സ്റ്റാർട്ട് ചെയ്തത്. അപ്പോ എന്താണ് ഒരു ലിമിറ്റേഷൻ എന്ന് തോന്നുന്നത്, അതായത് പുതിയ തലമുറയുടെ അവരുടെ അവരുമായി സംവദിക്കാനുള്ള മാർഗം നമ്മളെപ്പോലെ പഴയ രീതിയിലുള്ള ക്ലാസ്സുകളെല്ലാം എനിക്കിപ്പോൾ ബോധ്യമായിട്ടുണ്ട്. പക്ഷേ ഒമ്പതാം മാഷക്കാണ് 3 മണിക്കൂറോ 4 മണിക്കൂറോ ക്ലാസ് എടുക്കുമ്പോൾ നമ്മൾ ഇരുന്ന് രാത്രി 12 മണി കേട്ടു. പക്ഷെ ഇപ്പോൾ നമ്മുടെ പുതിയ തലമുറയോട് അങ്ങനെ പറഞ്ഞാൽ ചിലപ്പം 2 മിനിറ്റ് 3 മിനിറ്റ് കൊണ്ട് ചിലപ്പോൾ ഒരു സ്പാർക്ക് ആയിരിക്കും. ഞാൻ ആംബ്രോസിൻ്റെ മക്കളുമായിട്ട് സംസാരിച്ച് എന്താണ് നിങ്ങൾ അവർ വെച്ചാൽ ചിലപ്പോൾ അവരിങ്ങനെ വരും, അവർ ഏതെങ്കിലും ഒരു ഭാഗമായിരിക്കും അവർക്ക് സ്പാർക്ക് ചെയ്യുന്നത്. ചിലപ്പോൾ അവരത് ഡെവലപ്പ് ചെയ്തുകൊണ്ട് പോകും. നമ്മൾ പഴയതുപോലെയുള്ള ഭയങ്കര ഇൻഫോർമേഷൻ കൊടുക്കുക, അത് ഇൻഫർമേഷൻ ഭയങ്കര അവൈലബിളാണ്. അറിവ് എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ ചാറ്റ് ജി പി ടി അടക്കമുള്ള കാലത്ത് എന്ത് ചോദിച്ചാലും ഡും എന്ന് പറഞ്ഞാൽ കിട്ടുന്ന ഒരു സ്ഥാനത്ത് നമ്മൾ ഇനി ഇൻഫർമേഷൻ കൊടുക്കേണ്ട കാര്യം ഒന്നും തോന്നില്ല. പ്രായോഗികമായിട്ടുള്ള ചില കാര്യങ്ങൾ അത് അവർ ഈ അതിന് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ കൃഷിയുമായി ബന്ധപ്പെട്ട് അത് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് കൊടുക്കാമെന്നല്ലാതെ, അതുകൊണ്ട് എനിക്ക് നമ്മുടെ ഈ പഴയ രീതിയിലുള്ള അതുമായിരിക്കും നമ്മുടെ പരിമിതി എനിക്ക് തോന്നിയത്, പഴയ രീതിയിലുള്ള ഈ സംവാദങ്ങളും ക്ലാസ്സുകളും ചിലപ്പം ചെറുപ്പക്കാരെ ആകർഷിക്കുന്നുണ്ട്. എനിക്ക് ചോദിക്കാൻ കാര്യം ഗ്രൂപ്പിനോടാണ്, നിങ്ങൾക്ക് എന്താണ് എന്താണ് ചെറുപ്പക്കാര് അല്ലെങ്കിൽ ഏത് രീതിയിലാണ് നമുക്ക് ഈ ആശയങ്ങൾ എന്തായാലും ചെറുപ്പക്കാരെ എത്തണം ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഈ പറയുന്ന ഇത്തരം സംഗതികൾ മനസ്സിലാക്കണമെന്നും ഞാൻ നിങ്ങൾ ഇടപെടുന്ന കുറെ ചെറുപ്പക്കാർക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ ആ ഗ്യാപ്പ് എങ്ങനെ ബ്രിഡ്ജ് ചെയ്യാൻ പറ്റും എന്നാണ് ഇത് ഇപ്പോ ഒരു ലൈക് യൂത്ത് പെർസ്പെക്റ്റീവ് നിന്ന് ലൈക് നിങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ ഇത് എന്തൊക്കെ ഏത് തരത്തിലും മീഡിയത്തിലൂടെ ഈ ഒരു അറിവ് റിസീവ് ചെയ്യണം എന്നാണ് നമ്മൾ കാണുന്നത്. അതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കാൻ പക്ഷേ സോഷ്യൽ മീഡിയ സ്റ്റില്ല ഒരു എക്സ്റ്റേണൽ ഇതല്ല, ഒരു ഡിസ്റ്റൻസ് അല്ല, ഒരു ഡയറക്റ്റ് എൻഗേജ്മെന്റ് എന്ന രീതിക്ക് കാണുമ്പോൾ ആ പക്ഷെ ഞാൻ പറയുന്നത് ഞാൻ അടക്കം മീറ്റ് ചെയ്യുന്ന ആൾക്കാർ ഇത്തരം ഇതിനെ കുറിച്ച് മനസ്സിലാക്കാൻ ആഗ്രഹമുള്ള കുറെ ആൾക്കാരുണ്ട്. പക്ഷെ പലപ്പോഴും ആ കണക്ഷൻസ് പോസിബിൾ ആവാത്ത ഒരു ഇതുണ്ട്. ഇപ്പോൾ നമ്മുടെ ഫസ്റ്റ് ബാച്ച് ഫെലോഷിപ്പിൽ 2 ഫെല്ലോസ് എക്സ്പ്ലോർ ചെയ്ത് ഫുഡ് സിസ്റ്റംസ് ആണ്. അതിലൊരാൾ ഫോക്കസിങ് ഓൺ പൊളിറ്റിക്സ് ഓഫ് ഫുഡ്, മറ്റൊരാൾ ഫോക്കസിങ് ഓൺ നാച്ചുറൽ ആൻഡ് ഓർഗാനിക് വേസ് ഓഫ് ഗ്രോയിങ്. അപ്പോൾ ആ ബുക്ക് ഞാൻ തന്നതാണ്. അപ്പോൾ ഇപ്പോൾ 2 പേര് നമ്മുടെ ഫെലോഷിപ്പിൽ വരുന്നുണ്ടെങ്കിൽ പുറമെ ഒരു 200 പേരുണ്ട് ഇത്തരം അവർ ആ ഒരു കണക്ഷൻ സംഭവിച്ചിട്ടില്ലെന്നുള്ളു. പക്ഷെ ആ കണക്ഷൻ സംഭവിക്കുന്ന ഒരു വേളയിൽ എങ്ങനെ അത് ഫെസിലിറ്റേറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഞാൻ എൻ്റെ ചോദ്യം. ഈ ബാച്ചിന് ആദിത്യ ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു ഫാർമസി മാസം തേർഡ് ബാച്ച് ഫെലോഷിപ്പ്. ഞാനിപ്പോൾ അതേ ബാച്ച് ഫെലോഷിപ്പ് ചെയ്തു. അല്ല സുശ്രൂക്കെ കുറെ ചെറുപ്പക്കാർ കൂടെ നടക്കുന്നല്ലേ സുശ്രൂന്ന്? അല്ല ഇപ്പം തോന്നുന്നത് ഇങ്ങനെ നമ്മൾ യാത്ര എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം നമ്മൾ അവസാനം ഇല്ലാ സെറ്റിനെ കാണുന്നത് ഒരു 2-ഡേ ക്യാമ്പിലാണ്. അപ്പോൾ അവിടെ അവിടുത്തെ കമ്മ്യൂണിക്കേഷൻ രീതിയെ പറ്റിയിട്ടുള്ള ഒരു പരാതി പറഞ്ഞിട്ടാണ് നമ്മൾ അവിടെ നിന്ന് തിരിച്ച് പോരുന്നത്. കാരണം ഒരു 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 എന്താ പറയുക, മറ്റേ നിങ്ങൾ കഴിക്കുന്ന ലഡു ഒരു മഞ്ഞ നിറം ഉണ്ടോ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നിങ്ങളോട് സംസാരിച്ചിട്ട് കാര്യമില്ല എന്നുള്ള ടോണാണ് കാര്യങ്ങൾ. അത് സ്വാഭാവികമായിട്ടും ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നത്. അപ്പൊ ഇപ്പോ ഞങ്ങളിപ്പോ ഞാനിപ്പോ ഫെലോഷിപ്പ് ചെയ്തിരുന്നു ട്രാവലേഴ്സ് യൂണിവേഴ്സിറ്റിയുടെ കൂടെ കഴിഞ്ഞ വർഷം ഫെലോഷിപ്പ് ചെയ്തു. അപ്പോ എൻ്റെ ഇൻട്രസ്റ്റ് ഏരിയ ആയിട്ട് ഞാൻ തിരഞ്ഞെടുത്തത് ഇമോഷണൽ വെൽബീയിങ് ഫെസിലിറ്റേറ്റ് എങ്ങനെ ചെയ്യാം എന്നുള്ള എന്നുവെച്ചാൽ ഞാൻ ഉദ്ദേശിച്ച ഫെസിലിറ്റേറ്റ് എങ്ങനെ ചെയ്യാം എന്നുള്ളതായിരുന്നു എൻ്റെ തീം. അപ്പോൾ അത് ചെയ്തു, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കുട്ടികളുടെ കൂടെ വർക്ക് ചെയ്യുന്നു, അത് കഴിഞ്ഞിട്ട് പിന്നെയും ഈ ഒരു യാത്രയിൽ ഇപ്പോൾ ആഷിഖിൻ്റെ കൂടെ നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് കുറച്ചൊക്കെ ഇത് എന്താ പറയുക യാത്ര അതിനൊരു എലമെൻ്റ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ 4 ദിവസം യാത്ര ചെയ്തു, അപ്പോൾ അതിൽ ഇപ്പോൾ പാല് പൂഞ്ഞാറിന് പോയിട്ട് കുറേ സംസാരിച്ചിട്ട് ഇപ്പം നമ്മളും ഇങ്ങനെ ആലോചിച്ചു, അയ്യോ സംസാരം സംസാരം. അപ്പോൾ തന്നെ മൂപ്പരൊരു വെള്ളച്ചാട്ടത്തിൽ കൊണ്ടുപോയി, അതോടുകൂടി നമ്മൾ വെള്ളച്ചാട്ടത്തിൽ പോയി കുളിച്ചു, അതോടുകൂടി നമ്മൾ ആ ഒരു എനർജി മാറി. അപ്പോൾ പിന്നെ വിക്കിനോട്ടിൽ കൂടുതൽ കോൺവെർസേഷൻസ് ആയിരുന്നു. പക്ഷെ അത് ഇതേപോലെ ഇപ്പം എനിക്ക് തോന്നി ഇല്ലാസായിട്ട് പറയണ കുറേ സ്റ്റോറീസ് ഇവിടെ നിന്ന് മാത്രം കേൾക്കാൻ പറ്റുന്ന സ്റ്റോറീസാണ്. പക്ഷെ ഇവിടേക്ക് ആളുകൾ എങ്ങനെ വരുന്നു എന്നുള്ള സംഗതി
നമ്മള് ഒരു 10-12 ആളുകളുള്ള ഒരു ഗ്രൂപ്പാണ് ആവറേജ്. പക്ഷെ ഈ യാത്ര ഇപ്പോൾ നമ്മൾ മുമ്പ് നടത്തിയ യാത്ര വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി ഫോക്കസ്ഡ് ആണ്, പിന്നെ കുറച്ചുകൂടി നീണ്ടു നിൽക്കുന്നുണ്ട്. ഒരു 7 ദിവസം എന്നുള്ളൊരു ടൈം പീരീഡ് വരുമ്പോൾ അത് കുറച്ചുകൂടി യൂത്തിനെ, അതിന് ഇൻവോൾവ് ആവാൻ പറ്റുന്ന യൂത്തിനെ സംബന്ധിച്ച് അത് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതാണ് ഒരു ലോങ് ടേമിലേക്ക് തോന്നുന്നത്. അതായത് ജസ്റ്റ് ഒരു 2 ദിവസത്തേക്ക് വന്നു പോകുന്ന പോലെയല്ല. പിന്നെ ആ ഒരു എൻ്റർടൈൻമെൻ്റ് മാത്രമല്ല, അതേസമയം യാത്ര എന്നുള്ള സംഗതി ഒരു അട്രാക്റ്റീവ് സാധനമാണ് താങ്കളി. ഇപ്പം നിളായാത്ര ഇവിടെ ചെയ്തു, ഇവർ 2 വർഷം മുമ്പ് ട്രാവലേഴ്സ് യൂണിവേഴ്സിറ്റി നിളായാത്ര ചെയ്തു, പിന്നെ 5 വർഷം അപ്പോൾ പിന്നെ ഈ ഫെലോഷിപ്പ് ചെയ്യുന്നു, ഞങ്ങൾ ചെയ്ത 8 മാസത്തെ ഫെലോഷിപ്പ്. അതിലൊക്കെ പിന്നെ പണം ലൈവ്ലിഹുഡ് എന്നുള്ള കൺസെപ്റ്റിലേക്ക് കൂടുതൽ കൂടുതൽ ചെറുപ്പക്കാർ പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ പൈസ കണ്ടെത്താന്നുള്ളതാണ് അവരുടെ ആദ്യത്തെ ചോദ്യം. പക്ഷേ അവരിവിടെ എത്തിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ആ ഒരു ചോദ്യത്തിൽ നിന്ന് അവർ കുറച്ചുകൂടി മറ്റ് ചോദ്യങ്ങളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. പക്ഷെ അവരുടെ ഫസ്റ്റ് കണക്ട് നിങ്ങൾ എങ്ങനെ പൈസ ഉണ്ടാക്കുന്നുണ്ടോ, അപ്പോൾ ഫണ്ടിങ്, NGO, സസ്റ്റൈനൻസ്, സ്റ്റാർട്ടപ്പ്, ഇങ്ങനെ കുറേ സംഗതികൾ വരുമ്പോൾ. ഇപ്പം ഇക്കുനോക്കിലേക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഇക്കുനോക്കിൽ പോയത്. അപ്പം ഞാൻ പോയപ്പോൾ ഇങ്ങനെ ആലോചിച്ചിരുന്നത് ദ സസ്റ്റൈനിങ്, അവർ ഫണ്ട് കിട്ടുന്നു സസ്റ്റൈൻ, അതിനെക്കുറിച്ചുള്ള ജഡ്ജ്മെൻറ്റുകളുമായിട്ടാണ് ഒരു പക്ഷെ ഞാൻ അവിടേക്ക് പോയിട്ടുണ്ടാവുക. പക്ഷെ അവിടെ ചെല്ലപ്പോൾ ഈ ജാർഗൻസും ഈ ടെക്നിക്കൽ ആക്ടി എല്ലാം ഉണ്ടെങ്കിലും അവിടെ ചെറുപ്പക്കാർ ജോലി ചെയ്യുന്നുണ്ട്, അവിടെ അവർ ഒത്തിരി ഇമ്പാക്ട്ഫുൾ ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ അപ്പോൾ ആ ഒരു അതിൻ്റെ ഒരു മിക്സ് ബാലൻസ് not only in Ofi but in everywhere, everybody nowadays is getting aware that projects have a limited scope and it's not sustainable because then people get dependent on projects and money and all that. Then we met Jaiva Karshaka Samiti and then we saw the voluntary spirit and the voluntary movement and how people are giving time and efforts and all that. So then we thought, okay, let's try to use that in the other states. So some definitely worked, who were little financially stable, this worked. But otherwise, it didn't that much success. So now we are planning to have a Suvarna Madhya, the middle point where we can have a balance between the projects for extension purposes, but not like a monthly salary to everybody. We want that voluntary spirit in everything that we do, such that there is a deliverable and for your time you will get reimbursed, or your travel you will get reimbursed, or something like that. We have to develop it further, but that has to be a balance between the voluntary spirit and the payment thing. Otherwise, it's going the other way around also. We know many organizations where even the newcomers who have zero experience in organic or any agriculture for that matter are getting more than 50,000 a month, but they have nothing, they're not even ready to learn. And like you guys are at least exploring and finding out, meeting people, but we have seen people who have not even done that. And then they are talking and arranging meetings and things. So that kind of wastage, to avoid that, this kind of balance is very important. Mm. So now OFI is thinking of that, to maintain the balance, and not only that balance but also gender balances. Yeah. Gender and age balances. Mm. But it's tough. Fellowship ennalloru model vannappozhaanu, adhaayathu ippo ഞാൻ 8 മാസം യാത്ര ചെയ്തു. അപ്പം അതിലാകെ ഇപ്പം അതിനു മുമ്പ് ഞാൻ ചെയ്തിരുന്ന ഗവൺമെൻറ് ജോലിക്ക് എനിക്ക് മന്ത്ലി 20,000 അടുത്ത സാലറി ഉള്ളൊരു ജോലിയായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഫെലോഷിപ്പിലേക്ക് മൂവ് ചെയ്തപ്പോൾ എനിക്ക് 5 മാസത്തേക്ക് എനിക്ക് ആകെ ഈ 8 മാസം പീരീഡിലേക്ക് 50,000 rupees. പക്ഷേ അത് ആ പൈസയിൽ അത് വെച്ചിട്ട് ഞാൻ ഓൾമോസ്റ്റ് ഇന്ത്യയിൽ കുറേ സ്ഥലങ്ങൾ യാത്ര ചെയ്തു. പക്ഷെ എങ്കിലും അവിടെ യാത്ര ഞാൻ അങ്ങോട്ട് കൊടുത്തിട്ടാണ് ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ഐ മീൻ അത് ചെയ്യുമായിരുന്നില്ല. പക്ഷേ അവിടെ നിന്ന് ഇങ്ങോട്ട് അവരൊരു ഇപ്പോൾ മന്ത്ലി 8 മാസം കൊണ്ട് നിങ്ങൾ യാത്ര കവർ ചെയ്യണം എന്ന് പറയുമ്പോൾ നമുക്ക് പലർക്കും അത് പറ്റിയിരുന്നില്ല. പക്ഷെ എന്നിട്ടും 8 fellows ഉണ്ടായിരുന്നു ട്രാവലേഴ്സ് യൂണിവേഴ്സിറ്റി. അവർ കഴിഞ്ഞ 3 batches ആ ഒരു 8 fellows കിട്ടിയിട്ടുണ്ട്. അത് ഇന്ത്യയുടെ പല ഭാഗത്തു നിന്ന് വന്നവരാണ്. അവർ പറഞ്ഞ പോലെ വീണ്ടും പല ഭാഗത്തേക്ക് പോകുമ്പോൾ എങ്ങനെയാണ് ഇവിടുത്തെ തന്നെ യൂത്തിനെ, കഴിഞ്ഞ ബാച്ചിൽ ഞങ്ങൾ 2 മലയാളികളുണ്ട്. അതായത് 140-150 പേര് ഓരോ ബാച്ചിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ കപ്പാസിറ്റി 8 140-150 people apply.
and this is for like 20 to 30 year olds. And but like our capacity is to take like eight people, like, because we are a small 3-member team, limited resources and so on, and we also do like one-on-one mentoring. But like say if 100 people are applying to us, like it means like 1,000 people are already out there who are seeking for similar opportunities. So how can that opportunity, web of opportunities, be created? Also comes to be a question. Also, I feel like things like fellowship looks more flashy on the resume. So I feel like that also stays. Apart from the financial part, I feel like now people do look a lot on what can be put in there. What's in the scene? That's true. And when I did the swim masters, most of my classmates were like 5-6 years younger than me. So while they're interested in all these, and especially food, I think is definitely a thing that's, maybe social media has also created a fear amongst it, but it's becoming a thing. But the resume and how the career and everything would look matters along with money. So I think We realized that in our last training that we had in Gujarat, there were some college just pass out children who were actually there for the CV of it. ഇവിടെ എല്ലാ മാസവും രണ്ട് ദിവസത്തെ ഇപ്പൊ തുടർന്ന് പോരുന്നുണ്ടോ? ക്യാമ്പുകൾ നടക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ കൺവെൻഷൻ വന്നതിന് ഇപ്പൊ നമ്മൾ കുറച്ച് ആ കൺവെൻഷന്റെ ഫോക്കസിലേക്കായി. അത് കഴിഞ്ഞപ്പം ഇപ്പൊ ജൈവ കർഷക സമിതി സംസ്ഥാന സംഗമം വന്നു. അപ്പൊ പിന്നെ രണ്ട് ദിവസത്തെ ക്യാമ്പ് നടത്തി ഞങ്ങൾക്ക് വലിയ ഒന്നാമത് സാമ്പത്തികമായിട്ട് വലിയ നമ്മൾ വലിയ പൈസ ഒന്നും ആളുകളും വാങ്ങുന്നില്ല. രണ്ട് ദിവസം ഇത് പറഞ്ഞ പോലെ ക്ലാസ് എല്ലാം കഴിഞ്ഞിട്ടും നമ്മളെ സംബന്ധിച്ചുള്ള ഒരു പരിപാടി നടത്തിയ എന്തെങ്കിലും ഒരു ഔട്ട്കം ഒന്നുകിൽ അവരത് പോയി ചെയ്യണം, അല്ലെ നമ്മളുടെ സമയം ശരിയെന്ന ഒരു ആക്ടിവിറ്റി എന്നുള്ള രീതിയിൽ നമുക്ക് തുടർന്നതിൽ വലിയ അർത്ഥമില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഇപ്പോൾ 20 പേര് പങ്കെടുക്കും എല്ലാ സെറ്റപ്പും. അവന് വേണ്ടി 2-3 ദിവസം നമ്മളെല്ലാവരും മെനക്കെട്ട് എല്ലാ സെറ്റാണ്, കാരണം നമ്മളെല്ലാം വളണ്ടറി വർക്ക് ചെയ്യുന്നത്, ഒരുപാട് സമയം നമ്മൾ ഇതിനു വേണ്ടി വേറെ പല കാര്യങ്ങൾക്കും ചിലവഴിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അങ്ങനെ വലിയ ഔട്ട്കം ഒന്നും നമുക്ക് ആളുകൾ അറിയുന്നു പഠിക്കുന്നു ഇതൊക്കെ ചെയ്യാം, പക്ഷെ അവർ പ്രാക്ടീസ് ചെയ്യുകയോ അല്ലെങ്കിൽ അവരെ ഈ മേഖലയ്ക്ക് പിന്നെ നമ്മൾ ഒന്നും കാണുന്നതാണ്. ലോങ് ടേം സംഗതി ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് അല്ല. ഇവിടെ ഇപ്പൊ നമ്മുടെ സെന്ററിലെ ജൈവ കർഷക സമിതിയുടെ പരിപാടികളും പിന്നെ മീറ്റിങ്ങുകളും ജിഎംഒയുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ അങ്ങനെയുള്ള ഒരു സ്പേസ് കുറേം കൂടിയും എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നതിലേക്ക് മാറി. ട്രെയിനിങ് പരിപാടി ഇപ്പൊ നടക്കുന്ന കുറച്ചും കൂടി ഫോക്കസ്ഡ് ആയിട്ടുള്ള സബ്ജക്റ്റിലാണ്. അതായത് നിലവിൽ ചെയ്യുന്ന ആളുകൾ ഇപ്പോൾ നമ്മൾ ഗുജറാത്ത് യൂണിവേഴ്സിറ്റിയുമായിട്ട് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി, ആനന്ദിൽ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയായി ചേർന്നിട്ട് അതായത് പ്രോസസ്സിങ് ബ്രാൻഡിങ് മാർക്കറ്റിംഗ് അങ്ങനെ നിലവിൽ ജൈവ കൃഷി ചെയ്യുന്നവരെ താല്പര്യമുള്ളവർക്കോ അതിൻ്റെ മാർക്കറ്റിംഗ് സെയിൽ അതിനു വേണ്ടിയുള്ള ട്രെയിനിങ് പ്രോഗ്രാമാണ്. 70 പേര് രജിസ്റ്റർ ചെയ്തു, 35 പേര് ഏകദേശം 10 സംസ്ഥാനങ്ങളിലായിട്ട് പങ്കെടുത്തു. പിന്നെ നമ്മളിപ്പം റൈസ് പ്യൂരിഫിക്കേഷൻ ട്രെയിനിങ് നടക്കുന്നുണ്ട് ഇവിടെ, അതും നെൽകൃഷി ചെയ്യുന്ന ആളുകളാണ്. ആ നെൽകൃഷി ചെയ്യുന്ന ആൾക്ക് ആ വിത്ത് തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണ്, ജനിതക ശുദ്ധി നിലനിർത്തിക്കൊണ്ടുള്ള വിത്തുകളുടെ വിത്തിനകത്ത് കലർപ്പില്ലാതെ നല്ല വിത്തുകൾ അങ്ങനെ തിരഞ്ഞെടുക്കാം. അപ്പോൾ 3 സ്റ്റേജിലായിട്ടാണ് ട്രെയിനിങ്. അങ്ങനെയൊക്കെയുള്ള നമ്മൾ കുറച്ചുകൂടി ഫോക്കസ്ഡ്, അതായത് നിലവിൽ ചെയ്യുന്ന ആളുകൾ പുതിയ ആളുകൾക്ക് Courses are there nationally as well as in Kerala. We are now developing a curriculum for a detailed one for farmers, crop okay. specific, but that is still under development. ഷൊർണൂർ നമ്മള് കുറച്ചായിട്ടുള്ളൂ, അടുത്ത് കഴിഞ്ഞ പാലക്കാട് ജൈവ സംഗമം ഇവിടെ വെച്ച് നടന്ന് 10-75 പേര് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ കൃഷി ഓഫീസറെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അവർ വന്നതെല്ലാം കണ്ട് ഭയങ്കര ഇതായിട്ടാണ് പോയത്. അതിനുശേഷം അവരൊന്ന് രണ്ട് മീറ്റിംഗ് നമ്മൾ അവിടെ വിളിപ്പിച്ചത്, അങ്ങനെ ഒരു റിലേഷൻ നമ്മൾ കീപ്പ് ചെയ്യുന്നു. പിന്നെ നമ്മളുടെ കൃഷി ഡിപ്പാർട്ട്മെൻറ്റൊക്കെ പരിമിതി അറിയണം, കാരണം അവർ കൃഷി ഓഫീസർമാർക്കൊക്കെ എപ്പോഴും ഈ പറഞ്ഞ പേപ്പർ വർക്കുകളാണ് കൂടുതൽ, സബ്സിഡിയുമായി ബന്ധപ്പെട്ട ക്ലറിക്കൽ വർക്കുകളാണ്. ഫീൽഡിൽ അവർക്ക് പോകാൻ സമയമില്ല, അവരായിട്ട് അനുവദിക്കുകയില്ല. പിന്നെ ആരായി കഴിഞ്ഞാൽ അവർ അപ്പോൾ അങ്ങനെയുള്ള ഒരു ഫീൽഡ് വർക്കിന് ഭയങ്കര പ്രാധാന്യമുണ്ട്. ഒരു എക്സ്റ്റൻഷൻ എന്നുള്ള രീതിയിൽ അങ്ങനത്തെ വർക്കുകൾ നമ്മളിവിടെ പാടശേഖരത്ത് നെൽകൃഷി തരിശ് കിടക്കുന്ന ഒരു 4 ഏക്കർ തരിശ് കൃഷിയോഗ്യമാക്കി വരുമ്പോൾ അന്ന് ഉണ്ടായിരുന്ന കൃഷി ഓഫീസർ പലതവണ അറിയിച്ചതാണ്. പക്ഷേ അന്ന് ഇപ്പോൾ പുതിയ കൃഷി ഓഫീസർ നമ്മൾ പരിപാടി ക്ഷണിച്ചപ്പോൾ അവർ പുതിയ ആളായതുകൊണ്ട് വന്നില്ല, പക്ഷെ അന്നത്തെ കൃഷി ഓഫീസർ അത് വരാനോ കാണാനോ ഒന്നും കൂട്ടാക്കിയിട്ടൊന്നും ഇല്ല. അങ്ങനെ ഇപ്പോൾ നമ്മളിവിടെ പരിപാടി നടത്തുമ്പോൾ എല്ലാവരും വിളിക്കും, പാടുമ്പോൾ
ഇതിന്റെ ഉദ്ഘാടനത്തിന് എം എൽ എ ജനങ്ങളുമായിട്ട് ജനപ്രതിനിധികളുമായിട്ടുള്ള ഒരു ബന്ധം അത് എല്ലായിടത്തും എവിടെ പരിപാടി എടുത്താലും വാർഡ് മെമ്പറോ പഞ്ചായത്ത് പ്രസിഡന്റോ എം എൽ എ അങ്ങനെയുള്ള നമുക്ക് വലിയ പരിപാടിയാണ് മന്ത്രി അങ്ങനെയുള്ള ജനപ്രതിനിധികളെ പങ്കെടുക്കില്ല അത് നമ്മുടെ ഒരു രീതിയാണ് വരവൂരി അല്ലേ വരവൂരി ഞാൻ കിട്ടുന്നുണ്ട് അത് നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന പരിപാടിയാ ക്ലാസുകളും പരിപാടികളും ജില്ലാ സംഗമങ്ങൾ നടത്തും ജില്ലയിൽ അവിടെ പല ഫീൽഡിൽ വെച്ച് നടക്കും ഇന്നിപ്പോ ഒരു താലൂക്കിലാണ് അടുത്ത വേറെ താലൂക്കായിരിക്കും അപ്പൊ അവിടുത്തെ ജൈവ കർഷകർ മാത്രമല്ല രാസകൃഷി ചെയ്യുന്ന എല്ലാവരും വിളിക്കും എല്ലാവരും വിളിക്കും നമ്മളിവിടെ ഇവിടെ പരിപാടി നടത്തും അങ്ങനെ തന്നെയാണ് ഇവിടുത്തെ പാടശേര സമിതി പ്രസിഡന്റ് സെക്രട്ടറി പ്രധാനപ്പെട്ട കർഷകരൊക്കെ വിളിക്കും ഇവിടെ ചന്ദ്രേട്ടൻ എന്നുള്ള ആൾക്ക് ഞാൻ രക്തശാലി വിത്ത് കൊടുത്തിട്ടുണ്ട് അങ്ങനെ നമ്മൾ അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ പിന്നെ പതുക്കെ പതുക്കെ അവരും പിന്നെ അവരുടെ ഉപദേശം നമ്മൾ കുറെ കേൾക്കും നമ്മൾ സ്ട്രാറ്റജി ചെയ്യണം I don't think we have covered all the activities of these organizations, but they are there in the website. But like there are many things that I feel now I am missing, but you will find it. Bio marketing side will work again. BioFac India is there. We have a marketing space for farmers with a subsidized rate. Chanda Narthandu, Palardum. They have this wild edible festivals. All that is അതിലൊക്കെ പ്രാദേശികമായിട്ടുള്ള ആളുകള് അവരെ കൊണ്ട് ഇലക്കറികൾ ഉണ്ടാക്കി കൊണ്ടുവരാൻ പറയും എന്നിട്ട് ഓരോരുത്തരും ഓരോ കുടുംബത്തിൽ നിന്നും പലതും താളും തകരയും അങ്ങനെ പല സാധനങ്ങളും അങ്ങനെ അങ്ങനത്തെ അതൊക്കെ ഈ പറഞ്ഞ പോലെ പ്രായമുള്ളവരുടെ ഇടയിൽ നടക്കുന്ന പരിപാടികളാണ് ആരോഗ്യത്തെ കുറിച്ചും ഭക്ഷണത്തെ കുറിച്ചും ഒക്കെ അപ്പൊ അവർക്കാണല്ലോ കുറച്ചും കൂടി ഇത് വരുന്നത് പക്ഷെ അങ്ങനത്തെ ആക്ടിവിറ്റികൾ ഒരുപാട് നടക്കണം എനിക്ക് അതിനു മുമ്പ് ഒരു സംഘത്തിന്റെ 2024 ഇലക്ഷൻസിന്റെ കോണ്ടെക്സ്റ്റിലും സെക്യുലർ പാർട്ടികളൊക്കെ എൻഗേജ് ചെയ്യാൻ ശ്രമിച്ചിരുന്നു എല്ലാവരുമായിട്ടുള്ള കുറച്ച് പേരായിട്ട് അതായത് റീജിയൻ ലെവലിൽ നടന്നില്ല പക്ഷെ നാഷണൽ ലെവലിൽ കുറച്ച് ഉപയോഗിക്കാവുന്ന പിന്നെ വികസന പ്രോസസ്സിലൂടെ തന്നെ ഫോം രൂപപ്പെട്ടു വന്നിട്ടുള്ള ഈ പലർക്കു വേണ്ടിയുള്ള അന്വേഷണത്തില് രൂപപ്പെട്ടു വന്നിട്ടുള്ള ഒരു കുറച്ച് ഡോക്യുമെന്റ് ആണ് ഏഴാമത്തെ ഒരു വർഷം 10 വർഷം